ഓക്കെ മാതാജി ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാം. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ വീക്കെൻഡ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. കൃഷ്ണ. നമ്മൾ ഇന്നലെ പഠിച്ചത് വിഭൂതി യോഗം. വിഭൂതി യോഗത്തിൽ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി ഭഗവാൻ ഈ ഭൗതിക ലോകത്തില് നമുക്ക് നമ്മുടെ ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കുന്ന വസ്തുക്കളിലും ഒക്കെ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് ദർശിക്കേണ്ടത് എന്നുള്ളതാണ് ഭഗവാന്റെ വിഭൂതി യോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പിന്നെ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഭഗവാൻ എങ്ങനെയാണ് ഈ സർവ്വഭൂതങ്ങളെയും ഭഗവാൻ നിലനിർത്തുന്നത്, സർവ്വകാരണങ്ങൾക്കും കാരണമായിട്ട് ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തില് ഭഗവാൻ വ്യാപിച്ചു നിൽക്കുന്നത് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ഭഗവാൻ വിഭൂതി യോഗത്തിലൂടെ മനസ്സിലാക്കി തന്നു. എല്ലാ സർവ്വഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഭഗവാൻ എന്നും ഭഗവാനെ കൂടാതെ ചരാചരങ്ങൾക്ക് ഒന്നിനും നിലനിൽപ്പല്ല എന്നും വളരെ വ്യക്തമായിട്ട് ഭഗവാൻ നമുക്ക് അർജുനന് മനസ്സിലാക്കി കൊടുത്തു. അത് നമ്മളെപ്പോലുള്ള എന്താ പറയാ നമ്മളെപ്പോലുള്ള ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളും കൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും നമുക്ക് ആ ഭക്തി സാധന അനുഷ്ഠിക്കുമ്പോൾ നമ്മളിവിടെ കാണുന്ന ഓരോന്നും, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഓരോന്നിലും ഭഗവാൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭക്തിയിൽ പുരോഗമിക്കുവാനും ഭഗവാനെ നിരന്തരം സ്മരിക്കുവാനും ഉള്ള ഒരു അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വിഭൂതി യോഗം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അടുത്തത് അധ്യായം 11 വിശ്വരൂപം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹയം വിഗതോ മമഃ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ആദ്യം ഏതവസ്ഥയിലായിരുന്നു എന്ന് നമ്മൾക്ക് അറിയാം. തുടക്കം തൊട്ടേ അർജുനൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഭഗവാന് എനിക്ക് എന്റെ ബുദ്ധിയൊക്കെ വളരെ എന്റെ കൺട്രോളിലല്ല, എന്റെ നിയന്ത്രണത്തിലല്ല, അതുകൊണ്ട് എനിക്ക് ഏറ്റവും യോജിച്ചത് എന്തെന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണ്. 2-ാമത്തെ അധ്യായത്തില് കാർപ്പണ്യ ദോഷോപഹത സ്വഭാവം എന്ന് പറയുന്ന ആ ശ്ലോകത്തോടുകൂടി
ഭഗവാനെ ശിഷ്യത്വം ഭഗവാനെ ഗുരുവായി സ്വീകരിച്ചു. അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട് ഭഗവാന് ആത്മാവിനെ കുറിച്ച് എന്തെന്ന് പറഞ്ഞു കൊടുത്തു, കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു, കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഫലാസക്തി കൂടാതെ എങ്ങനെയാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഫലാസക്തിയുള്ള കർമ്മമാണോ അല്ലെങ്കിൽ ഭഗവാൻ അർപ്പിക്കുന്ന എങ്ങനെയാണ്, ഏതാണ് ഉചിതമെന്ന അർജുനന്റെ ചോദ്യത്തിനൊക്കെ വളരെ വ്യക്തമായിട്ട് ഭഗവാൻ മറുപടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് ഉള്ള ആത്മജ്ഞാനം ഉപദേശം അർജുനനെല്ലാം കേട്ട് കഴിഞ്ഞു. ഇപ്പം ഭഗവാന്റെ വിഭൂതി യോഗം വരെ എത്തി. അപ്പം പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാല് എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ ഇതുവരെയുള്ള ഈ ഉപദേശങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനന് ആ ഒരു ശരീരബോധത്തിൽ നിന്ന് ഒരു ആത്മാവിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഉയർന്ന തലത്തിലേക്ക്, അതിനെക്കുറിച്ചും ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച്, ആ ജ്ഞാനത്തെക്കുറിച്ച്, ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് അർജുനന് ലഭിച്ച, നമ്മളെ പോലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അർജുനൻ ഓരോ ചോദ്യങ്ങളും ചോദിക്കുന്നത്. അല്ല, അർജുനന് ഭഗവാനെ അറിയാം, ഭഗവത് ഭക്തനാണ് അർജുനൻ, ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഗീത ഉപദേശിക്കുന്നത്. പക്ഷെ ഭാവി വരുന്ന തലമുറയ്ക്ക്, വരുന്ന യുഗങ്ങളിലുള്ള നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്കും കൂടെ ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുവാനും കൂടെ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. ആ ഉപദേശങ്ങൾ കേട്ടതിനാൽ അർജുനന്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നു. അർജുനൻ ഇപ്പൊ സംശയങ്ങളൊന്നുമില്ല, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, എങ്ങനെയാണ്, ആരാണ് ഈശ്വരൻ എന്നുള്ളതിനെ കുറിച്ചൊന്നും യാതൊരുവിധ സംശയങ്ങളോ ഊഹാപോഹങ്ങളോ ഒന്നുമില്ല. ഒക്കെ വളരെ ക്ലിയർ ആയിട്ടുണ്ട് അർജുനന്. അപ്പം എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഇതുവരെയുള്ള എല്ലാ ഉപദേശങ്ങളും കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. അത് ദയാപൂർവം നൽകിയ ഭഗവാന്റെ ഉപദേശങ്ങൾ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭഗവാന്റെ ആ ഒരു കാരുണ്യമാണ്, കാരുണ്യത്തോടു കൂടിയുള്ള ഭഗവാന്റെ ഉപദേശം കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു എന്ന് അർജുനൻ പറയുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഏവമേതദ്യഥാത്വം ആത്മാനം പരമേശ്വരം ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പം ഭഗവാനെ ഇവിടെ സംബോധന ചെയ്യുന്നത് തന്നെ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ എന്നാണ്. അപ്പം അർജുനന് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. എല്ലാറ്റിന്റെയും നാഥൻ, എല്ലാറ്റിന്റെയും നിലനിൽപ്പ് ഭഗവാനിലാണെന്നുള്ളത് കൊണ്ടാണ് ഭഗവാനെ അങ്ങനെ സംബോധന ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം അർജുനനോട് ഭഗവാൻ വിഭൂതി യോഗത്തിൽ വിവരിച്ചു. കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ദേവന്മാര് ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത്, മഹാദേവൻ, ബ്രഹ്മാവ് ഒക്കെ ഭഗവാനിൽ നിന്നാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. അവരെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ വിഭൂതി യോഗത്തില് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. സൂര്യചന്ദ്രന്മാര് ഭഗവാനാണ്. സ്കന്ദൻ, സേനാധിപനായ സ്കന്ദൻ, കാർത്തികേയൻ ഭഗവാനാകുന്നു. സൃഷ്ടിയിൽ ബ്രഹ്മദേവൻ ഞാനാകുന്നു, രുദ്രന്മാരിൽ മഹാദേവൻ, ശിവൻ ഞാനാകുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ വളരെ ഇതായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിനെയും പ്രതിനിധീകരിക്കുന്നത്, ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഉൾപ്പൂകി നിൽക്കുന്നത്, എങ്ങനെയാണ് ഈ വിശ്വത്തിലൊക്കെ ഭഗവാൻ വ്യാപിച്ചു നിൽക്കുന്നത് എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അതെങ്ങനെയാണെന്ന് നേരിട്ട് കാണണമെന്ന് അർജുനന് ഒരാഗ്രഹമുണ്ടായി. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അർജുനന് വളരെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നു, എല്ലാ സംശയങ്ങളും തീർന്നു. ആ ഒരു പരിപൂർണ ജ്ഞാനം ലഭിച്ചു. അതുകൊണ്ട് തന്നെ സംശയങ്ങളൊന്നുമില്ല. അപ്പം ആ ഭഗവാൻ എങ്ങനെയാണ് വ്യാപിച്ചു നിൽക്കുന്നത് ഈ വിശ്വത്തിലെങ്ങും, അതും കൂടെ അറിയുവാനായിട്ടുള്ള ഒരു ആഗ്രഹം, ആ രൂപം കാണുവാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ, അല്ലെങ്കിൽ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്ന് അർജുനൻ ചോദിക്കുവാൻ കാരണമുണ്ട്. അതായത് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർജുനൻ അത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു, അതിനെല്ലാം പ്രചോദനം ഉൾക്കൊണ്ടെങ്കിലും വരും കാലങ്ങളിൽ നമ്മളെ പോലെയുള്ള വരുന്നത് കലികാലമാണ്. ആ കലികാലത്തിലെ ജനങ്ങള് വളരെ ആയുസ് കുറവുള്ളവരാണ്, അല്പായുസുക്കളാണ്. പിന്നെ പരസ്പരം തമ്മിലടിക്കുക, പണ്ഡിതനെ പാമരനായിട്ടും പാമരനെ പണ്ഡിതനായിട്ടും സത്യം അസത്യമായിട്ടും അസത്യത്തെ സത്യമായിട്ടും കാണുന്ന ആൾക്കാരാണ്. ഒന്നും വേർതിരിച്ചറിയാനുള്ള യഥാർത്ഥ ബുദ്ധി വൈഭവം, പിന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ നിന്നും തന്നെ
അത്ര ഒരു അറിവോ ഒന്നുമില്ല, ഒന്നും തന്നെ അറിവില്ലാത്തവരാണ്. വൈദിക ശാസ്ത്രങ്ങളൊന്നും പാലിക്കാത്തവര്, ശാസ്ത്രവിധികൾ അനുസരിച്ച് ജീവിക്കാത്തവരാണ്. ഭൗതിക വിഷയങ്ങളിൽ മാത്രം മുഴുകി കഴിയാൻ താല്പര്യമുള്ളവരായിരിക്കും കലിയുഗത്തിൽ ഉള്ള ജനങ്ങള്. പിന്നെ അവർക്ക് ആയുസ് 100 വയസ്സ് വരെ ഉള്ളൂ. പിന്നെ എന്താണ്, ഉള്ളത്രയും സമയം ഉണ്ടുറങ്ങി കഴിയുന്നവരാണ്. പിന്നെ എന്താണ്, ഭാഗ്യഹീനരാണ്, ഭാഗ്യം വളരെ കുറവുള്ളവരാണ് കലിയുഗത്തിലെ ജനങ്ങള്. ഇങ്ങനെ ഒരുപാട് ഇതുണ്ട് കലിയുഗത്തില് ജീവിക്കുന്ന ജനങ്ങൾക്ക്. അപ്പം എന്താണ്, അവരെപ്പോഴും വഴിതെറ്റി സഞ്ചരിക്കുന്നവരാണ് കലിയുഗത്തിലെ ജനങ്ങൾ. അപ്പം ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം അർജുനന്. അപ്പം അതുകൊണ്ട് ആ ഒരു ജനങ്ങൾക്കായിട്ട്, ആ കലിയുഗത്തിലുള്ള ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ വരും കാലങ്ങളില് ആൾദൈവങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ ഈശ്വരനാണ്, അല്ലെങ്കിൽ ഞാനാണ് കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആൾദൈവങ്ങളൊക്കെ ഇനി വരുന്ന കാലങ്ങളിൽ ഉണ്ടാകും. ജനങ്ങളെ പറ്റിക്കാനായിട്ടും അവരിൽ നിന്ന് അവരെ വഞ്ചിക്കുവാനായിട്ടൊക്കെ അവരെ വഞ്ചിക്കുവാനായിട്ടുള്ള ആൾക്കാരൊക്കെ ഭാവിയിൽ ഉണ്ടാകും. അപ്പം അവർക്കൊക്കെ ഒരു ശരിയായിട്ടുള്ള രീതിയിൽ അപ്പം വേർതിരിച്ചറിയണം ഈശ്വരൻ എങ്ങനെയാണ്, ഈശ്വരൻ ആരാണ്, ഈശ്വരന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്, അല്ലെ ഈശ്വരന്റെ സർവാധിശായിത്വം എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഓരോ അധ്യായങ്ങളിലും അർജുനന്റെ ഓരോ സംശയങ്ങളും ഭഗവാൻ നീക്കിക്കൊടുത്തത്, സംശയങ്ങളും നിവർത്തിച്ചു കൊടുത്തത്. അപ്പം ഇവിടെ വരും കാലങ്ങളിൽ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ, അവർക്കത് സാധാരണ മനുഷ്യനല്ല ഭഗവാൻ എന്ന് അവർക്ക് ശരിയായിട്ട് മനസ്സിലാക്കുവാനും അവർക്ക് അതിൽ വിശ്വാസം ഉണ്ടാകുവാനും വേണ്ടിയിട്ടാണ് ഭഗവാനോട് ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുവാൻ അർജുനൻ ആവശ്യപ്പെടുന്നത്. അർജുനൻ അറിയില്ലാഞ്ഞിട്ടല്ല, ഭഗവാൻ ആരാണ് എന്താണെന്നുള്ളത് അർജുനൻ വ്യക്തമായിട്ടറിയാം. പക്ഷെ ഭാവിയിൽ വരാൻ പോകുന്ന ആ യുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പം ആ ജനങ്ങളിൽ വിശ്വാസം ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ അർജുനന് പ്രപഞ്ചാന്തസ്ഥിതനാണെങ്കിലും അതിൽ നിന്ന് ഭഗവാൻ വേർപെട്ട്, ഭഗവാൻ ഇതിലെല്ലാം ഉണ്ട് താനും, എന്നാൽ ഭഗവാൻ അതിൽ നിന്നെല്ലാം വേറിട്ടാണ് നിൽക്കുന്നതും. അതിനെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു, എന്നാൽ ഞാൻ ഇതിലൊന്നും ഇല്ല, ഞാൻ വേറെ തന്നെയാണെന്ന് ഭഗവാൻ പറയുമ്പോൾ അതെങ്ങനെയാണെന്ന്, ആ ഭഗവാന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിയാനും അർജുനന് ആഗ്രഹമുണ്ട്. അപ്പം പുരുഷോത്തമ എന്ന സംബോധനയും അർത്ഥവത്താണ്. അപ്പം ഭഗവാൻ പുരുഷോത്തമനാകിയാൽ ഭഗവാൻ അർജുനനിലും കുടികൊള്ളുന്നു പറയുന്നുണ്ട്. പാണ്ഡവരിൽ അർജുനനാണ് ഞാൻ എന്ന് ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്. പാണ്ഡവരിൽ അർജുനൻ ഞാനാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനനും ആഗ്രഹം എന്താണെന്ന് ഭഗവാൻ അറിയാം. അപ്പം ഭഗവാനെ കൃഷ്ണന്റെ രൂപത്തിൽ തന്നെ കാണുന്നതിൽ സംതൃപ്തനാണ് അർജുനൻ. ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ശരിക്കും ഭക്തന്മാർക്ക് ആഗ്രഹമില്ല. ഭക്തന്മാർക്ക് എപ്പോഴും ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അദ്വിപുജ രൂപത്തിൽ ഓടക്കുഴലേന്തി വലതുകാല പിണച്ചു വെച്ചുകൊണ്ട് ത്രിഭംഗം 3 ഒടിവുകളുള്ള ആ ഒരു വളഞ്ഞു നിൽക്കുന്ന ആ ഒരു രൂപം ഉണ്ടല്ലോ, ഭഗവാന്റെ ഭംഗിയാർന്ന ആ രൂപം, ആ ദ്വിഭുജ രൂപത്തിലാണ് ഭക്തന്മാർക്ക് എപ്പോഴും ആസക്തി ഉള്ളത്. ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഒരിക്കലും ആസക്തരല്ല ഭക്തന്മാര്. എങ്കിൽ പോലും അറിവില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി, അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഉളവാകുവാൻ വേണ്ടി, ഭഗവാനെ വെറും ഒരു മനുഷ്യനായിട്ട് കാണുന്നതിൽ നിന്ന് അവരെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് മാറി ചിന്തിക്കുവാനും അവർക്ക് വിശ്വാസം ദൃഢമാക്കുവാനും വേണ്ടിയിട്ടാണ് ഭഗവാനോട് ആ വിശ്വരൂപം കാണിക്കാൻ പറയുന്നത്. വെറും ഒരു മനുഷ്യനാണെങ്കിൽ ആ ഒരു മനുഷ്യൻ എങ്ങനെ വിശ്വരൂപം കാണിക്കുവാൻ സാധിക്കും? ഈ പറയുന്നതൊക്കെ ശരിയാണെന്ന് മനസ്സിലാക്കിക്കുവാൻ വേണ്ടിയിട്ടാണ്. എല്ലാം എന്നിലാണ് ഉൾക്കൊള്ളുന്നത്, എല്ലാം എന്നിലാണ് അടങ്ങിയിരിക്കുന്നത്, എല്ലാറ്റിന്റെ ഉത്ഭവം എന്നിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ആ വിശ്വരൂപം കാണിക്കുമ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ വിശ്വരൂപം കാണിക്കണമെന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോ അധ സഹസ്രശാം നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പം അർജുനന്റെ ആഗ്രഹം കേട്ടുകഴിഞ്ഞപ്പോൾ ഭഗവാൻ പറയുകയാണ്, പല പല വർണ്ണങ്ങളിലും പല പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. നതു മാം ശക്യസേ ദ്രഷ്ടുമനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ
ഒരു ശുദ്ധ ഭക്തന്, ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാന്റെ കൃഷ്ണരൂപത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. അല്ലാതെ വിശ്വരൂപം എന്ന് പറയുന്നതിന്റെ മറ്റൊരു പ്രത്യേകത, ഭഗവാൻ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് മാത്രം എടുക്കുന്ന രൂപമാണത്. അത് ശാശ്വതമല്ല. പ്രപഞ്ച സൃഷ്ടി കഴിയുമ്പോൾ ഭഗവാൻ ആ രൂപത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ആ രൂപം പിന്നീടില്ല. അപ്പൊ അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു രൂപമല്ല. അതുകൊണ്ട് തന്നെ ഭക്തന്മാര് ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ ഒട്ടും ആകൃഷ്ടരല്ല. യഥാർത്ഥ പരിശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ കൃഷ്ണരൂപത്തിൽ തന്നെ, ഓടക്കുഴലേന്ത്യ അദ്വിജ രൂപത്തിൽ തന്നെയാണ് ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിക്കില്ല. അതിനുള്ള ഒരു ശക്തി ഇല്ല നമുക്ക്. കാരണം ഭഗവാന്റെ കോടിക്കണക്കിന് സൂര്യന്മാർ ഉദിച്ചാൽ കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു പ്രകാശം, അത് നമുക്ക് ചിന്തിക്കാൻ, നമുക്ക് ഗ്രഹിക്കാൻ, നമുക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പം അത്രത്തോളം പ്രകാശപൂരിതമായിട്ടുള്ളതാണ് ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം എല്ലാം ഭഗവാനിലാണ് ഉൾക്കൊള്ളുന്നത്. ആ ഒരു രൂപം എങ്ങനെയാണെന്നാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിനെ കാണണമെങ്കിൽ നമ്മുടെ സാധാരണ വെറും ഈ ജഡപദാർത്ഥ ആയിട്ടുള്ള ഈ ശരീരം, ഭഗവാൻ ശരീരത്തിലുള്ളത് പരമാത്മാവായിട്ടുള്ളത് കൊണ്ടാണ് ഇത് ശരീരം ജീവനോടെ ജീവനായിട്ട് നിൽക്കുന്നത്, ഇതിനോട് ഒരു ചൈതന്യമായിട്ട് നിൽക്കുന്നത്. അപ്പം ആ ഒരു കണ്ണിൽ കൂടി, നമ്മുടെ ആ ഇന്ദ്രിയങ്ങളിൽ കൂടി, ഭൗതിക ഇന്ദ്രിയങ്ങളിൽ കൂടി ഒരിക്കലും നമുക്ക് ഭഗവാനെ ദർശിക്കുവാനും ആയിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ നിനക്ക് ഞാൻ ജ്ഞാന ചക്ഷുസ് നൽകാം എന്ന് പറയുന്നത്, ദിവ്യ നേത്രങ്ങൾ നൽകാം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സുകൊണ്ടല്ല, നമ്മൾ ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ്, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല നമ്മൾ ഭഗവാനെ ദർശിക്കേണ്ടത്. വിശ്വരൂപമാണെങ്കിൽ പോലും നമ്മുടെ മനസ്സുകൊണ്ടോ ഭൗതികമായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ടോ ഭൗതികപരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്ന പോലെയുള്ള ആ ഒരു കാഴ്ച കൊണ്ടോ ആ ഒരു കണ്ണുകൊണ്ടോ അല്ല ഭഗവാനെ ദർശിക്കേണ്ടത്. ഭഗവാനെ എപ്പോഴും നമ്മൾ ആത്മീയ നേത്രങ്ങൾ കൊണ്ടും അത്രയും ശുദ്ധമായ മനസ്സുകൊണ്ടുമാണ് നമ്മൾ ഭഗവാനെ ദർശിക്കേണ്ടത്. അപ്പം ഭഗവാന്റെ വിശ്വരൂപം കാണാൻ വേണ്ടിയിട്ട് മനസ്സിനെ മാറ്റുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ചിന്ത, നമ്മുടെ വീക്ഷണം മാറ്റുവാണ് വേണ്ടുന്നത്. അപ്പം പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് അതിപ്രധാനമായിട്ടുള്ള ഒന്നല്ല. എങ്കിൽ പോലും അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള അതിനെ കാണുവാൻ, അതിനെ ദർശിക്കുവാനായിട്ടുള്ള ഒരു വീക്ഷണ വിശേഷം, അതിന് ഒരു ജ്ഞാന ചക്ഷുസ് അർജുനന് ഭഗവാൻ നൽകുകയാണ്. എങ്കിൽ മാത്രമേ അർജുനൻ അതിനെ കാണുവാന്, അതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം അടുത്ത ശ്ലോകം. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ആ വിശ്വരൂപ ദർശനത്തിലൂടെ എല്ലാം എന്നിലാണ് ഉള്ളത്, ഞാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം, ഞാനില്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവന ഭഗവാൻ വിശ്വരൂപ ദർശനത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും, 10-11 ശ്ലോകങ്ങളിലാണിത്. അനേക വക്ത്ര നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകായിരം ദിവ്യാഭരണങ്ങളാൽ അലംകൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും അമേയവും തേജോമയവും സർവ്വവ്യാപ്തവുമായിരുന്നു ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത്. ആ ഭഗവാൻ അർജുനൻ കണ്ട ആ രൂപത്തെയാണ് വർണ്ണിക്കുന്നത്. അനേകം ദിവ്യായുധങ്ങൾ ധരിച്ചുകൊണ്ട്, അനേകം മുഖങ്ങളുണ്ട്, അനേകം കണ്ണുകളും, എണ്ണമറ്റ എന്താ പറയാ, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര അത്ഭുത ദൃശ്യങ്ങളാണ് ഭഗവാന്റെ ആ ദിവ്യ രൂപത്തിലൂടെ, വിശ്വരൂപത്തിലൂടെ അർജുനൻ കാണുന്നത്. ഒരുപാട് ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അനേകം രൂപങ്ങൾ കണ്ടു. ഈ ചിത്രത്തിൽ തന്നെ കാണാം എല്ലാ ദേവി ദേവന്മാരും ഭഗവാനില് ഉണ്ട്. എല്ലാം
എല്ലാം വിഷ്ണു നരസിംഹമൂർത്തി ആയിക്കോട്ടെ, എല്ലാതും കൃഷ്ണനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കൃഷ്ണന് മാത്രമേ ഈ വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കുള്ളൂ. മറ്റൊരു അവതാരത്തിനും ഭഗവാൻ ഈ വിശ്വരൂപം കാണിക്കാൻ കൃഷ്ണനിൽ നിന്നാണ് ഇത് വന്നത്. പിന്നെ കൃഷ്ണന് നരസിംഹമൂർത്തി ആവാൻ പറ്റും, പക്ഷെ നരസിംഹമൂർത്തിക്ക് ഒരിക്കലും കൃഷ്ണനാവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ അവതാരിയാണ്. മഹാദേവനായിക്കോട്ടെ, ഗണപതി ദേവനായിക്കോട്ടെ, മറ്റ് ഋഷിമാരായിക്കോട്ടെ, ഭക്തന്മാരെല്ലാവരും പിന്നെ ഭക്തനിൽ പ്രഹ്ലാദൻ ഞാനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ എല്ലാറ്റിനെയും ഭഗവാൻ പ്രതിനിധീകരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് വിശ്വരൂപത്തില് വിഭൂതി യോഗത്തിൽ നമ്മൾ മനസ്സിലാക്കി. അതേ ആ ഭഗവാൻ പറഞ്ഞതെല്ലാം തന്നെയാണ് ഭഗവാന്റെ ഈ വിശ്വരൂപ ദർശനത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതിനെ നമുക്ക് വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് വർണ്ണിക്കുവാനായിട്ട് സാധിക്കില്ല. അത്രമാത്രം അത്ഭുതം നിറഞ്ഞതായിരുന്നു ഭഗവാന്റെ ആ ദിവ്യരൂപം. പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും ഒക്കെ ദിവ്യങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്ന ഭഗവാന്റെ ആ ദിവ്യരൂപം. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഭഗവാന്റെ കർമ്മങ്ങളെയൊക്കെ പരിഹസിക്കുകയും അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ വിചാരിക്കേണ്ടത് ഇതാണ്: ഒരു സാധാരണ വ്യക്തിക്കാണെങ്കിൽ എങ്ങനെ വിശ്വരൂപം കാണിക്കാൻ സാധിക്കും? എത്രത്തോളം മാജിക് ആണെങ്കിൽ തന്നെ അത് എത്രത്തോളം കാണിക്കാൻ പറ്റും? ഇങ്ങനെ ഒരു വിശ്വരൂപമൊക്കെ കാണിച്ചുകൊണ്ട് മാജിക് ആണെങ്കിൽ തന്നെ എങ്ങനെ അത് കാണിക്കാൻ പറ്റും വിശ്വരൂപം? എല്ലാ ദേവീദേവന്മാരും ഉൾക്കുന്ന ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനാണ്. സർവ്വചരാചരങ്ങളെ ഉൾക്കൊണ്ട് എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത്. അപ്പം 33 ദേവഗണങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദേവന്മാരുടെയും ഋഷീശ്വരന്മാരുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഉത്ഭവസ്ഥാനം എന്നിൽ നിന്നാണ് എന്ന് പറയുന്ന ആ രൂപമാണ് ഭഗവാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഭഗവാൻ വെറും മനുഷ്യനാണ് എന്ന് കരുതുന്നവർ ഒരിക്കലും എന്താ പറയാ, അവരൊരിക്കലും പിന്നെ ആ ഒരു ഭക്തി അവർക്ക് ലഭിക്കുന്നില്ല. ആ ഭഗവാനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് ഭഗവാനെ നിന്ദിക്കുന്നവർക്ക് ഒരിക്കലും ഒരിക്കലും അവർ അങ്ങേയറ്റം അധവദിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവരെ കാണുന്നത് പോലും, അങ്ങനെയുള്ളവരെ ദർശിക്കുന്നത് പോലും എന്താണ്, മഹാപാപമാണെന്നാ പറയുന്നത്, അങ്ങനെ ചിന്തിക്കുന്നവരെ. അപ്പം 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തത ദേവാ ദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷസംഖാൻ ബ്രഹ്മണാമീശം കമലാസനസ്ഥം ഋഷീംസ്ത സർവാനുരംഗാസ്ത ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ എല്ലാ ദേവന്മാരെയും കാണുകയാണ് അർജുനൻ. എല്ലാ ദേവന്മാരെയും 33 ദേവന്മാരെയും ഭഗവാന്റെ ശരീരത്തിൽ ദർശിക്കുകയാണ്. പിന്നെ മാത്രമല്ല ഈ എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഭഗവാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് ആരെയാണ്? സാക്ഷാൽ ബ്രഹ്മദേവനെ. ആ ബ്രഹ്മദേവൻ ഭഗവാന്റെ നാഭിപത്മത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മദേവനെ അർജുനൻ ഭഗവാന്റെ ശരീരത്തിൽ കാണുകയാണ്. അതുപോലെ തന്നെ മഹാദേവനെ അർജുനൻ കാണുന്നു. എല്ലാ ഋഷിമാരെയും ദിവ്യ സർപ്പഗണങ്ങളെയും, വാസുകി, അനന്തൻ പോലെയുള്ള എല്ലാ ദിവ്യ സർപ്പഗണങ്ങളെയൊക്കെ ഞാൻ കാണുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ കാണുന്നു. സൃഷ്ടിജാലത്തിൽ ആദിമനായിട്ടുള്ള ബ്രഹ്മാവിനെ, ഗർഭോദകശായി വിഷ്ണു, നമ്മൾ മനസ്സിലാക്കി മൂന്ന് വിഷ്ണു രൂപങ്ങളുണ്ട്. അതിൽ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പമായിട്ടുള്ള അനന്തനെ കണ്ടു എന്ന് പറയുന്നു. വാസുകി കാണുന്നു. ഇങ്ങനെ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായിട്ടുള്ള കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. അപ്പൊ ബ്രഹ്മദേവന്റെ സത്യലോകം വരെ അർജുനൻ കാണുന്നുണ്ട്. അപ്പൊ തേരിൽ ഇരുന്നു കൊണ്ട് തന്നെ അർജുനന് സർഗാരംഭം തൊട്ട് അന്ത്യം വരെയുള്ള കാര്യങ്ങളെല്ലാം ദൃശ്യമായിട്ട് അർജുനന് കാണാൻ പറ്റും. ആ നിന്ന നിപ്പില് അവിടെ ഭഗവാൻ നൽകിയ, ഭഗവാന്റെ കാരുണ്യത്താൽ ലഭിച്ച ആ ദിവ്യ ചക്ഷുസ് കൊണ്ട് സർഗാരംഭം മുതൽ ഈ ലോക തുടക്കം തൊട്ട് അന്ത്യം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ആ വിശ്വരൂപത്തിലൂടെ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് അർജുനന് ഇത് സാധിച്ചത്. ശ്ലോകം 16. അനേക ബാഹുദര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല.
ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പം ആളിക്കത്തുന്ന എന്താണ് അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും അനേകം കൈകൾ കാണുന്നു, കണ്ണുകൾ കാണുന്നു, ഉദരങ്ങളും വായുകളും ഒക്കെ കാണുന്നു, ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പല പല രൂപങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊന്നിനും എവിടെ നോക്കിയാലും അതിനെ തുടക്കം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിന്റെ അവസാനവും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിന്റെ ആദ്യ മധ്യ അന്തങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയുകയാണ്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കം ദ്യുതി അപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണം ചെപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഭഗവാന്റെ ആ വിശ്വരൂപത്തിന്റെ ദിവ്യ പ്രകാശ ആ ഒരു പ്രകാശത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണം ജപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അത്രയും തേജസ്സുറ്റതാണ് ഭഗവാന്റെ ആ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങൾ കാണുന്നു, ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച ഭഗവാന്റെ തേജോമയമായിട്ടുള്ള ആ രൂപത്തെയാണ് അർജുനൻ എങ്ങും ദർശിക്കുന്നത്. ആ രൂപത്തിൽ തന്നെ പല പല ജീവജാലങ്ങളെയും, പിന്നെ ഉയർന്ന തലത്തിലുള്ള ജീവാത്മാക്കളായിട്ടുള്ള ദേവന്മാരെയും മറ്റു ജന്തു ജീവജാലങ്ങളെയും എല്ലാ ബ്രഹ്മാണ്ടങ്ങളെ എല്ലാ ലോകങ്ങളിലും ഭഗവാൻ എങ്ങനെയാണ് 3 വിഷ്ണു രൂപങ്ങളും എടുക്കുന്നത് എന്നുള്ള എല്ലാ രൂപങ്ങളും കാണുന്നുണ്ട്. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എല്ലാറ്റിനെയും അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനി പാലസംഘേ സഹൈവാവനി പാലസംഘൈ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹസ്മദീയൈരവിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മര്, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളുകളിലേക്ക് വായിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അപ്പം അർജുനൻ കാണുന്ന മറ്റൊരു കാഴ്ചയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം സർവവ്യാപിയായിട്ടുള്ള ആകാശം മുട്ട നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപം എന്താണ് പറയുന്നത്, എല്ലാ പിളർന്ന വായോടും തിളങ്ങുന്ന വലിയ കണ്ണുകളോടും ഒക്കെ കണ്ടിട്ട് അർജുനന് ഭയങ്കര ഭയവും അസ്വസ്ഥതയും ഉണ്ടാകുന്നുണ്ട്. ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് ആകാശം മുട്ടുന്ന അങ്ങേ അനേകം വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടും കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എനിക്ക് മനസ്സിൽ ഭയവും അസ്വസ്ഥയും ആകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല എന്ന് അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു എന്ന് അർജുനൻ പറയുന്നു. ഭഗവാന്റെ ഒരേ സമയം ഭീകരവുമാണ്. അത്ര നമുക്ക് അതിനെ വർണ്ണിക്കാൻ നമുക്കറിയില്ല. അത്രയും ആ ഒരു രൂപം അർജുനൻ പറയുന്നതാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അത്രയും ആ ഒരു അർജുനൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഭയം വരാൻ തുടങ്ങി, മനസ്സിന്റെ നില തെറ്റിപ്പോകുന്നത് പോലെ തോന്നി. അപ്പം അത്രയും അസ്വസ്ഥത അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അതിനിടയിൽ കൂടി അദ്ദേഹം മറ്റൊരു കാഴ്ച കാണുകയാണ്. അവിടെ തന്റെ എതിർകക്ഷികളായിട്ടുള്ള തന്റെ ബന്ധുജനങ്ങളായിട്ടുള്ള കൗരവരെല്ലാവരും തന്നെ, ധൃതരാഷ്ട്രപുത്രന്മാരുൾപ്പെടെയുള്ള എല്ലാവരും, അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, 11 അക്ഷൗഹിണിപ്പട ഉള്ള എല്ലാവരും തന്നെ ഭഗവാന്റെ വായിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അവരെല്ലാം ഭീകരങ്ങളായിട്ടുള്ള ഭഗവാന്റെ ആ കരാളഹസ്തത്തിൽ അമർന്ന് അവരെല്ലാം കൊല്ലപ്പെടുകയാണ്. ഓൾറെഡി അവരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഭഗവാന്റെ നിശ്ചയമാണ് ഇങ്ങനെ ഒരു ഈ അധർമ്മികളായിട്ടുള്ള അവരെ നശിപ്പിക്കണം എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമാണ്. അത് നേരത്തെ നടന്നു കഴിഞ്ഞു. അർജുനൻ ഒരു ഉപകരണം മാത്രം, ഒരു ഉപാധി മാത്രമാണ്. ഇതെല്ലാം നേരത്തെ നടത്തപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ അതെല്ലാം ആ ദൃശ്യങ്ങളൊക്കെ അവിടുന്ന് വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. യുദ്ധം നടന്നിട്ടില്ല, നടക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ആ വരാനിരിക്കുന്ന കാര്യം മുൻകൂട്ടി ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്.
എനിക്ക് മുൻകൂട്ടി എല്ലാം അറിയാം, എല്ലാം എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, അല്ല വരാനിരിക്കുന്നതും വരുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ എനിക്കറിയാമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഭഗവാൻ അവിടെ കാണിച്ചു കൊടുക്കുന്നത്. ഇനി വരാൻ പോകുന്നത് യുദ്ധത്തിൽ ഇവർക്കെല്ലാം നാശം സംഭവിക്കും, അതിന് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാൻ ആ ഒരു ദൃശ്യത്തിലൂടെ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ആ ഒരു ദംഷ്ട്രയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അതിന് ചിലരുടെയൊക്കെ തല ഭഗവാന്റെ ആ ദംഷ്ട്രയിൽ ഞെരിഞ്ഞമരുകയാണ്. ഭഗവാന്റെ പലവിധ രൂപങ്ങളുണ്ട്. കാലമാകുന്നു ഞാൻ എന്ന് പറയുന്നുണ്ട്. പലവിധ രൂപങ്ങളാണ് ഭഗവാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിനാൽ ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, അർജുനൻ ആകെ അസ്വസ്ഥനായ, അർജുനൻ ആകെ ഭയം കൊണ്ടും എന്താണ് ഒരു ദിഗ്ഭ്രമം വന്നുപോയി അർജുനന്. ഇതെല്ലാം കൊണ്ട് അർജുനൻ ആകെ അസ്വസ്ഥനായി. അർജുനൻ പറയാണ്, നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ആ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ അവരെല്ലാം, അതായത് ധൃതരാഷ്ട്രയുടെ പുത്രരും കൗരവ സേനകളെല്ലാം തന്നെ ആ ഈയാമ്പാറ്റകൾ എങ്ങനെയാണോ തീയിലേക്ക് വന്ന് വീഴുന്നത് അങ്ങനെ അവരെല്ലാം തന്നെ അങ്ങയുടെ വക്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ ചുറ്റുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളിൽ അങ്ങ് വീഴുന്നത്, ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു എന്നൊക്കെ അർജുനൻ അവിടെ പറയുന്നുണ്ട്. അവസാനം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ വീണ്ടും ഭഗവാനോട് പറയുകയാണ് 31ാമത്തെ ശ്ലോകത്തിൽ, ആഖ്യാഹിമേകോ ഭവാൻ ഉഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനന്റെ അന്നേരത്തെ ആ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അർജുനൻ ഒന്നും തിരിയാത്തൊരവസ്ഥയിലായിപ്പോയി. ഭഗവാന്റെ ആ ഒരു സർവാതിശായത്വം, ഇത് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാനല്ലാതെ മറ്റൊന്നും അർജുനന് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, തന്റെ എതിരാളികളായിട്ടുള്ളവരെല്ലാം ഭഗവാന്റെ ആ വക്രങ്ങളിൽ വീണ് ഞെരിഞ്ഞമരുന്നു, അവരെല്ലാം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ആ കാഴ്ചയും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഉഗ്രമൂർത്തിയായിട്ടുള്ള ദേവാദിദേവ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ ഇത്രയും നാള് എന്താണ് ഒരു സുഹൃത്തായിട്ടൊക്കെ കണ്ട ആ ഭഗവാൻ ഈ വിശ്വരൂപകം ധരിച്ച് ഇത്രയും എങ്ങനെയാണ് ഭഗവാൻ ഈ വിശ്വത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതെന്ന് കാണിച്ചു തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അർജുനൻ അതെല്ലാം മറന്നു. അർജുനന് ഭഗവാനെ കുറിച്ചുള്ള അർജുനന്റെ എല്ലാ ധാരണകളും മാറി, എന്താ പറയാ, ആദിപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണെന്നുള്ളത് വളരെ വ്യക്തമായി. അതുകൊണ്ട് ചോദിക്കാൻ, അങ്ങ് ആരാണ്, അങ്ങയുടെ ഉദ്ദേശം എന്താണ്, അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഭഗവാനെ നമസ്കരിക്കുകയാണ് അവിടെ. അപ്പം അങ്ങ് ഇത് കേട്ടപ്പോ ഭഗവാൻ പറയുകയാണ്, ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനീകേഷു യോദ്ധാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ആ രൂപത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാൻ അവിടുന്ന് പറയാണ്, കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും ഒക്കെ അർജുനൻ അറിയാം. എങ്കിലും ഭഗവാന്റെ ഈ വിവിധ രൂപം, ഇത്രയും നമ്മ ഭയപ്പെടുത്തുന്ന രൂപം അതിനകത്തുണ്ട്, അതിമനോഹരമായിട്ടുള്ളതുകൊണ്ട് പല എല്ലാം അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ആ ദിവ്യരൂപം ദർശിച്ചു കഴിഞ്ഞപ്പോൾ അർജുനൻ ശരിക്കും അമ്പരന്ന് പോയി. അതുകൊണ്ടാണ് ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്ന് ചോദിക്കുന്നത്. ഭഗവാന്റെ ഈ സംഹാര ശക്തിയാകുന്ന ഭഗവാന്റെ ആ പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്ന് ചോദിക്കുന്നത്. അപ്പം പരമസത്യം എന്ന് പറയുന്നത് എല്ലാ സൃഷ്ടികളെയും ബ്രാഹ്മണരെ പോലും നശിപ്പിക്കുന്നു എന്നാണ് വേദസിദ്ധാന്തം. കഠോപനിഷത്തിൽ അത് പറയുന്നു. ഒരിക്കല് എല്ലാവരും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഒക്കെ എല്ലാ നിയമങ്ങളും ഉണ്ടാക്കിയത് ഭഗവാനാണ്. അപ്പോ അതെല്ലാം ഒരിക്കലും നശിക്കും. ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് തന്നെ താൽക്കാലികമായിട്ടുള്ള ലോകമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ
ഭഗവാന്റെ സൃഷ്ടി തന്നെ ഭഗവാൻ തന്നെ എല്ലാം ഒരിക്കൽ നശിപ്പിക്കുകയും ചെയ്യും. എല്ലാവരും ഒരിക്കൽ ഭഗവാന്റെ ഭക്ഷണമായി തീരും. അപ്പം ഭക്ഷകനായ എല്ലാത്തിനെയും ഭക്ഷിക്കുന്ന സർവഭക്ഷകനായ ആ ഭഗവാന്റെ ആ വിശ്വരൂപമാണ് ഇവിടെ അർജുനൻ കണ്ടത്. അപ്പൊ എല്ലാറ്റിന്റെയും എല്ലാ കാലത്തിന്റെ എല്ലാറ്റിന്റെയും സംഹാരമൂർത്തിയാണ്. സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും ഒക്കെ ഭഗവാനാണ്. നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് നമുക്ക് അത് മനസ്സിലാവാതെ പോകുന്നത്. അപ്പൊ എല്ലാറ്റിനെയും നിലനിർത്തുന്ന ഭഗവാനാണ്. ബ്രഹ്മദേവനെ ആയിക്കോട്ടെ, മഹാദേവനെ ആയിക്കോട്ടെ, വിഷ്ണുവിനെ ആയിക്കോട്ടെ, എല്ലാറ്റിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. എല്ലാം വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പം ഭഗവാൻ ആ ഒരു പ്രപഞ്ചത്തെ നിലനിർത്തുവാനും അതിന്റെ സൃഷ്ടിസ്ഥിതി ഇതിനെയൊക്കെ നിലനിർത്തുവാനായിട്ടാണ് ഭഗവാൻ ഈ 3 രൂപങ്ങളെ സ്വീകരിച്ച്, ഈ മൂർത്തിത്രയങ്ങളെ സ്വീകരിച്ചത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്നുള്ള മൂർത്തിത്രയത്തെ സ്വീകരിച്ച് സംരക്ഷിക്കുന്നത് ഭഗവാന്. അപ്പം അതിന്റെ എല്ലാം ഉറവിടം ഭഗവാനാണ്. അപ്പം സംഹാരമൂർത്തിയായിട്ടുള്ള കാലമാകുന്ന ഭഗവാന്റെ കാലത്തിന്റെ വടിവെടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ പാണ്ഡവരൊഴികെ മറ്റു പോരാളികൾ എല്ലാവരും വധിക്കപ്പെടും എന്ന് അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അർജുനനാണെങ്കിൽ എന്താ, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്നാണ് അർജുനൻ വിചാരിച്ചത്. പക്ഷെ എന്നാല് അദ്ദേഹം പൊരുതിയില്ലെങ്കിൽ ശരി, അദ്ദേഹം യുദ്ധം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഓൾറെഡി അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്നാണ് ഭഗവാൻ അവിടെ കാണിച്ചു കൊടുത്തത് അർജുനന്. അപ്പൊ മറ്റൊരു വിധത്തിൽ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അവർക്ക് മരണം സംഭവിക്കും. കാരണം അവർ അധർമ്മികളാണ്. അവര് മരണം ക്ഷണിച്ചു വരുത്തിയതാണ്. അവരുടെ പ്രവൃത്തി കൊണ്ട്, അധമമായിട്ടുള്ള പ്രവൃത്തി കൊണ്ട് അവരെ ക്ഷണിച്ചു വരുത്തണം. അപ്പൊ അവർക്ക് നിശ്ചയമായിട്ടും അവർക്ക് മരണം ഭഗവാൻ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാണ്. അവരുടെ വിധി അങ്ങനെയാണ്. അപ്പം അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവർക്ക് മരണം സംഭവിച്ചിരിക്കും. അപ്പൊ മരണത്തെ തടയാൻ ആർക്കും ആവില്ല. അപ്പം വാസ്തവത്തിൽ അവരിപ്പോഴേ മരിച്ചു കഴിഞ്ഞു. അപ്പം സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നതാണ് പ്രകൃതി നിയമം. അപ്പൊ എല്ലാം വരികയും പോവുകയും ചെയ്യണം എന്നുള്ളതാണ് ആ പ്രകൃതി നിയമം. ഭഗവാനാണ് ആ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ഹരേ കൃഷ്ണ. 41, 42 ശ്ലോകങ്ങള്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പം ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മുൻപ് വെറും കൂട്ടുകാരനാണ്, ഒരു ചങ്ങാതിയാണ്, അതിന്റെ പേരിൽ ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ സ്നേഹത്തിന്റെ പുറത്തും ഒക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുന്ന കളികൾക്കിടയിലും ഒക്കെ ഇരിക്കുമ്പോഴും ഒക്കെ ഒരു സാധാരണ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ആ ഒരു രീതിയിൽ ഒരു സാധാരണ രീതിയിലാണ് അർജുനൻ ഭഗവാനോട് പെരുമാറിയിരുന്നത്. അർജുനൻ ഈ സമയത്ത് അതിനെല്ലാം പശ്ചാത്തപിക്കുകയും വിഷമിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഭഗവാൻ ആ പരമദിവ്യോത്തമ പുരുഷനാണ്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പല സന്ദർഭങ്ങളിലും പല സാഹചര്യത്തിലും ഞാൻ യാദവ, ചങ്ങാതി, ഹേ കൃഷ്ണ, ഹേ യാദവ എന്നൊക്കെ വിളിച്ച് ഞാൻ അങ്ങനെയൊക്കെ ഞാൻ അങ്ങയെ സംബോധന ചെയ്തിട്ടുണ്ട്. അതിനോടൊക്കെ അങ്ങേ ഞാൻ മാനിക്കാതെ, വേണ്ടത്ര മാനിക്കാതെ, അങ്ങ് ആരാണെന്ന് മനസ്സിലാക്കാതെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ പലപ്പോഴും അങ്ങയെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു എന്ന് ഭഗവാനോട് പറയുകയാണ്. അപ്പം അർജുനനോട് ഭഗവാൻ പറയുകയാണ്, എന്റെ ഈ ഭീവത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പം അർജുനന് ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനൻ വളരെയധികം ഭയപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭഗവാന് മനസ്സിലാവുകയും ഭഗവാൻ പറയുകയാണ്, എന്റെ ഈ ഭീവത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. ഇനി എന്റെ ഭക്തനായിട്ടുള്ള നീ ഇനി സ്വസ്ഥതയും ശാന്തതയും കൈവരിക്കൂ. നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം ഞാൻ കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പം അർജുനൻ ആഗ്രഹിക്കുന്ന രൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു എന്ന്. അപ്പം സഞ്ജയനാണല്ലോ ഇത് ധൃതരാഷ്ട്രക്കെല്ലാം ഈ യുദ്ധരംഗത്ത് കാണുന്ന കാഴ്ചകളെല്ലാം
ധൃതരാഷ്ട്രക്ക് സഞ്ജയൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ സഞ്ജയൻ ഇവിടെ പറയുകയാണ്, അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ തന്റെ യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം ഭഗവാന് കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. തന്റെ ആദിമവും സാധാരണവുമായ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ആ വിശ്വരൂപത്തിൽ നിന്ന് ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തതിന് ശേഷം അർജുനന് കൂടുതൽ ധൈര്യം വരുത്തുവാനായിട്ട് ഇരു കൈകളോട് കൂടിയ ഭഗവാന്റെ കൃഷ്ണരൂപത്തിലേക്ക് കൃഷ്ണരൂപം എടുക്കുകയും ചെയ്തു ഭഗവാൻ. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോ അർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയൂ. അപ്പം ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് അറിയാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാർഗത്തിൽ കൂടി മാത്രം ആ ഭക്തി ഒന്നുകൊണ്ട്, ഏകാഗ്രമായ ഭക്തി, അത് എടുത്തു പറയുന്നുണ്ട്. ഏകാഗ്രമായ വളരെ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ഏകാഗ്രമായിട്ടുള്ള ഭക്തിയോടുകൂടി ആ ഭക്തി മാർഗത്തിൽ ചരിക്കുന്നതോടുകൂടി മാത്രമേ ഭഗവാനെ നേരിട്ട് കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ നിഗൂഢത, ഈ കാണിച്ചത് തന്നെയാണ് നിഗൂഢത എന്ന് പറഞ്ഞത്. ആർക്കെങ്കിലും അറിയുമോ ഭഗവാന്റെ ഈ നിഗൂഢത എന്താണെന്ന്? അപ്പം ഭഗവാന്റെ ഈ വിശ്വരൂപ ദർശനം, ഭഗവാന്റെ വിഭൂതി യോഗം വായിച്ചു പഠിച്ചാൽ തന്നെ ഭഗവാന്റെ ആ ശക്തിയെക്കുറിച്ചും ശക്തി പ്രഭാവത്തെക്കുറിച്ചും ഈ ഒരു ഭക്തിയോഗം, ഈ എന്താണ് ഭക്തിയോഗം, 3 യോഗങ്ങളുണ്ട്. കർമ്മയോഗം ഉണ്ട്, നടുക്കാണ് ഭക്തിയോഗം വരുന്നത്. അത് ഏറ്റവും രഹസ്യമാണ്, പവിത്രവുമാണ്. അതുകൊണ്ടാണ് അതിനെ നടുക്ക് വെച്ചിരിക്കുന്നത്. കർമ്മയോഗവും ജ്ഞാനയോഗത്തിന്റെ നടുക്കാണ് ഭക്തിയോഗം വെച്ചിരിക്കുന്നത് അധ്യായങ്ങള്. അപ്പം ഭക്തിയോഗം അത്രയും രഹസ്യവും പവിത്രവും ഉയർന്നതുമാണ്. അപ്പം അത് അത്രയും ഏകാഗ്രമായിട്ട് അതിനെ പരിശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ അനുഭവിക്കുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ ഇത്രയും വലിയ രഹസ്യങ്ങളെ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്, എന്റെ ഈ മാർഗത്തിൽ കൂടി മാത്രമേ, എങ്ങനെ ഏകാഗ്രമായ ഭക്തിയാകുന്ന മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മത്കർമാകൃൻ മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. അപ്പോ വൈദിക സാഹിത്യങ്ങളിൽ പറയപ്പെടുന്ന ഭഗവാന്റെ ചതുർഭുജ രൂപങ്ങളും വിഷ്ണു രൂപങ്ങളും എല്ലാം ഭഗവാൻ ഈ കൃഷ്ണൻ എന്ന് പറയുന്ന രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് ഈ ഒരു ഭഗവാന്റെ ഈ വിശ്വരൂപത്തിൽ നിന്ന് നാരായണ രൂപത്തിൽ നിന്ന് കൃഷ്ണരൂപത്തിലേക്ക് ഭഗവാൻ വന്നപ്പോൾ എല്ലാം കൃഷ്ണരൂപത്തിൽ നിന്നാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇനി ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഏതെല്ലാമാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റി, ഒരു ഭക്തനായി കഴിയുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണഗണങ്ങള് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണൊക്കെയാണ് ഇനി ഭഗവാൻ ഇനി അങ്ങോട്ടുള്ള ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ ഒന്നും മാലിന്യം കൂടാതെ, അതായത് ഈശ്വരൻ ആരാണ്, ഈശ്വരന് രൂപമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ആധ്യാത്മിക രീതിയിൽ ആധ്യാത്മികമായിട്ട് ഉയരാനുള്ള പല വഴികൾ തേടുന്ന ആൾക്കാരുണ്ട്. പലതരത്തിലുള്ള യോഗാനുഷ്ഠാനങ്ങളിലൂടെ പല മാർഗങ്ങളിലൂടെ ആധ്യാത്മികതയിലേക്ക് ഈശ്വര സാക്ഷാത്കാരം നേടുവാനായിട്ട് നിൽക്കുന്നവരുണ്ട്. പക്ഷെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് അറിയാം യഥാർത്ഥത്തിൽ ആരാണ് ഈശ്വരൻ എന്നറിയാം. അവർക്ക് യാതൊരു വിധത്തിലുള്ള ഊഹാപോഹങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ല. അവരുടെ സംശയങ്ങളൊക്കെ തീർന്ന് ഭഗവാൻ തന്നെയാണ് പരമലക്ഷ്യം എന്നും പരമസത്യം ഭഗവാനാണെന്നും മനസ്സിലാക്കുന്നു. പരമസത്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണെന്നും അത് കൃഷ്ണനാണെന്നും മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തന് കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെ മാലിന്യമില്ല. കാരണം അദ്ദേഹം കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം എന്ന് പറയുന്നത് എന്താണ്? കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് ഫലം ഉദ്ദേശിച്ചല്ല. അവര് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കർമ്മത്തിന്റെ ഒക്കെ ഫലം ഭഗവാൻ അർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ അതിന്റെ ഫലം അവരെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഊഹാപോഹങ്ങളില്ല.
അവരുടെ അറിവ്, അവർക്ക് കിട്ടിയ അറിവ് ഭഗവാനെ അവർ ശരിക്കും മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം അവർക്ക് സിദ്ധിച്ചു. അവരെ കുറിച്ചും മനസ്സിലാക്കി, ശരീരം ആത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെയുള്ള ജ്ഞാനം അവർക്ക് ലഭിച്ചു, പരിപൂർണ്ണ ജ്ഞാനം അവർക്ക് സിദ്ധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക സാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിന് ഉള്ള യാതൊരു തരത്തിലുള്ള ഊഹാപോഹങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു മാലിന്യം അവരിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. അപ്പം ഭഗവാന് വേണ്ടിയിട്ടാണ് അവർ കർമ്മം ചെയ്യുന്നത്. അവരുടെ പരമലക്ഷ്യം എന്ന് പറയുന്നതും പരിപൂർണത എന്ന് പറയുന്നതും ഭഗവാനാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അവരെ എല്ലാ സർവ്വചരാചരങ്ങളോടും സുഹൃദ്രൂപേണ കാരുണ്യത്തോടു കൂടിയാണ് അവർ പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തൻ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല എന്ന് ഭഗവാനോട് പറയുകയാണ്. അങ്ങനെ ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഭഗവാൻ എന്താണ്? സർവ്വജനങ്ങളുടെ സുഹൃത്താണ്. അതിനാൽ ഭഗവാനെ നിർവൈരൻ എന്ന് പറയുന്നു. കൃഷ്ണഭക്തനെയാണ് നിർവൈരൻ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണഭക്തൻ എന്ന് പറയുന്നത് സർവ്വജനങ്ങളുടെയും സുഹൃത്താണ്. അതിനാൽ അയാളെ നിർവൈരൻ എന്ന് പറയുന്നു. അപ്പം ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ ഭഗവാന്റെ വിശ്വരൂപം, സർവ്വസംഹാരിയായ ഭഗവാന്റെ കാലത്തിന്റെ രൂപം, ചതുർഭുജനായ വിഷ്ണുവിന്റെ ആകൃതി ഭഗവാൻ പ്രകടിപ്പിച്ചു. അപ്പം എല്ലാ ആവിർഭാവങ്ങളുടെ ഉറവിടം കൃഷ്ണൻ തന്നെയാണ്. മറിച്ച് ആദിമമായിട്ടുള്ള വിശ്വരൂപത്തിന്റെയോ വിഷ്ണുവിന്റെയോ പ്രത്യക്ഷീഭാവമല്ല കൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് സർവ്വരൂപങ്ങളുടെ ഉത്ഭവം എന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലായി. ഭഗവാൻ എങ്ങനെയാണ് ഈ വിശ്വത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നതെന്നും ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കി. ഇനി അടുത്ത അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. അടുത്ത അധ്യായം ഭക്തിയോഗം. അപ്പം 7 തൊട്ട് 12 വരെയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. നമ്മൾക്ക് അറിയാം 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെ കർമ്മയോഗമാണ്. 7 തൊട്ട് 12 വരെ ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അധ്യായങ്ങളെല്ലാം ഭക്തിയോഗം എന്നാണ് പറയുന്നത്. അപ്പൊ അവസാനത്തെ അധ്യായമാണിത്. ഭക്തിയോഗത്തിലെ അവസാനത്തെ അധ്യായമാണ്. ഇനി അങ്ങോട്ട് അടുത്ത ആഴ്ച പിന്നെ ജ്ഞാനയോഗമാണ് വരുന്നത്. അപ്പൊ ഇന്നുകൊണ്ട് ഭക്തിയോഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം ഭക്തിയോഗം ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്തി പരിശീലിക്കേണ്ടത് എന്നുള്ളതൊക്കെ കഴിഞ്ഞ അധ്യായങ്ങളിലൂടെ ഭഗവാൻ വളരെ നന്നായിട്ട് അർജുനന് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ വീണ്ടും ഭക്തിയോഗം ഒന്നും കൂടി, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഭക്തന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണ്, ഒരു ഭക്തന്റെ നില, ഉയർന്ന മാനസികാവസ്ഥ നില എങ്ങനെയാണ്, ഒരു ഭക്തൻ എങ്ങനെയാണ് പെരുമാറുന്നത്, അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ചോദ്യം വ്യക്തമാണ്. ഏത് സമയത്തും ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ ഈശ്വരന് രൂപമില്ല എന്ന് കരുതി വ്യക്തിഗത അവ്യക്ത ബ്രഹ്മത്തെ, ഒരു എന്താ പറയാ, ഒരു രൂപത്തെ, ഒരു പ്രകാശത്തെ മാത്രം ആരാധിക്കുന്നവരാണോ ഏറ്റവും പൂർണ്ണതയുള്ളവര് എന്നാണ് അർജുനന്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകുന്ന എന്താണെന്ന് നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഞാൻ കരുതുന്നു. അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ, അവിടെ ഭൗതികപരമായിട്ടുള്ള ചിന്തകൾക്കോ പ്രവൃത്തിക്കോ യാതൊരു കാര്യവും ഇല്ല. അവിടെ അതിന്റെ ഒന്നും തന്നെ, അതിന്റെ ഒരു അംശത്തിലൊരു ഒരു അണുപോലും അവിടെ ഇല്ല. അതീന്ദ്രിയമായിട്ടുള്ള വിശ്വാസം, ദൃഢവിശ്വാസം എന്നാണ് അവിടെ പറയുന്നത്. ഭൗതികപരമായിട്ടുള്ള ചിന്തകളോ കർമ്മങ്ങളോ പ്രവൃത്തികളോ ഒന്നും തന്നെ അവിടെ ഇല്ല.
ഭഗവാനെ സംബന്ധിക്കുന്നതെല്ലാം അതീന്ദ്രിയമാണ്. നമ്മുടെ ഭൗതികേന്ദ്രിയങ്ങൾക്കും അതീതമായിട്ടാണ് ഉള്ള വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനിൽ ദൃഢമായിട്ട് മനസ്സുറപ്പിച്ച്, ഭഗവാന്റെ വ്യക്തിരൂപമാണ് ശ്രീകൃഷ്ണ രൂപം എന്ന് പറയുന്നത്. ഭഗവാന്റെ ആദിമ രൂപം, ആദി പുരുഷനായിട്ടുള്ള ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് കൃഷ്ണ രൂപമാണെന്നുള്ളത് ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് ശ്ലോകങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അപ്പം ആ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പം വളരെ വ്യക്തമായിട്ട് ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. അപ്പം ബ്രഹ്മവാദികളോ മറ്റ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിക്കുന്നവരോ മറ്റ് യോഗാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നവരോ അതിൽ കൂടിയൊന്നും നമുക്ക് പരിപൂർണത ലഭിക്കില്ല. അപ്പം ഭഗവാൻ എന്ന് പറഞ്ഞ ആ ഭഗവാൻ എന്ന ആ വ്യക്തിഭാവത്തെ സാക്ഷാത്കരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പരിപൂർണത ലഭിക്കുകയുള്ളൂ. നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിൽ പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് വഴിതെറ്റാതെ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നത് കൃഷ്ണാവബോധം മാത്രമാണെന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ ഉറപ്പിച്ചു പറയുകയാണ്. അതല്ലാതെ മറ്റൊരു വഴിയിലൂടെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, നാവിനെ, ചിന്തകളെ ഒക്കെ നിയന്ത്രിക്കുവാനും നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ അതീന്ദ്രിയമായ തലത്തിലേക്ക് കൊണ്ടുവരാനും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അതീന്ദ്രിയമാവണമെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അർപ്പിച്ച് ചെയ്യണം എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അതാണ് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാണ് അതീന്ദ്രിയ പരിപൂർണരെന്ന് ഭഗവാനോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഏത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ യേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ, നിരപേക്ഷ തത്വത്തിനെ, വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പം ഭഗവാൻ ആദ്യം ഇവിടെ പറഞ്ഞു, അർജുനന്റെ ചോദ്യം അവ്യക്തിഗത ബ്രഹ്മത്തെ, അതായത് രൂപമില്ലാത്ത ഒരു ചൈതന്യ പ്രകാശത്തെ മാത്രം ആരാധിക്കുന്നവരാണോ, ഭഗവാനെ എപ്പോഴും ഉപാസിക്കുന്നവരാണോ പൂർണ്ണതയുള്ളവരെന്ന് ചോദിച്ചു. അതിന്റെ ഉത്തരമായിട്ട് ഭഗവാൻ പറഞ്ഞു, എന്നെ തന്നെ സദാ ഭക്തിപൂർവം എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് പൂർണ്ണതയുള്ളവരെന്ന് പറഞ്ഞു. എന്നാലും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ ഒന്നിനെയും ആശ്രയിക്കാതെ സ്വയം ആനന്ദമായിട്ട് നിൽക്കുന്ന ആ പരമസത്യത്തിനെയാണ് നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്. തത്വം എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ് അർത്ഥം. എല്ലാത്തിലും എല്ലാ കാലങ്ങളിലും സത്യമായിട്ട് നിലകൊള്ളുന്നത് ഭഗവാൻ മാത്രമാണ്. ആ നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് മറ്റൊന്നിന്റെയും ഇതില്ലാതെ, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ ഏകനായി നിന്നുകൊണ്ട് സദാ സ്വന്തം ആത്മാവിൽ രമിച്ചുകൊണ്ട് സദാ സ്വയം ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ആ നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊക്കെ മറ്റൊന്നിന്റെ സാന്നിധ്യത്തിൽ, മറ്റൊന്നിന്റെ ഇതിലൂടെ മാത്രമേ നമുക്ക് സന്തോഷമായിട്ടിരിക്കുവാനും ഒക്കെ സാധിക്കുള്ളൂ. നമുക്ക് മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു വസ്തു ഇല്ലാതെ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധ്യമല്ല. ഭഗവാൻ അങ്ങനെയല്ല. അപ്പം ആ ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അപ്പൊ ഭഗവാനെയാണ് വ്യക്തിശൂന്യമായിട്ടും ഭഗവാന്റെ തന്നെ മറ്റൊരു ഭാവതലമാണ് ഈ സാക്ഷാത്കാര തലമാണ് വ്യക്തിശൂന്യ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്, പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അപ്പം ആ വ്യക്തിശൂന്യ സങ്കല്പം എന്ന് പറയുന്നതും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യക്തിശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്നവരും ആരെയാണ് ആരാധിക്കുന്നത്? നേരിട്ടല്ലെങ്കിലും അവർ ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ആ വ്യക്തിശൂന്യ സങ്കല്പം ഭഗവാനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതെല്ലാം ഭഗവാനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം അവര് നേരിട്ടല്ലെങ്കിൽ പോലും അത് ഭഗവാനിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. അപ്പം അതിനെ വ്യക്തിശൂന്യ സങ്കല്പത്തിനെ വിശ്വസിച്ചുകൊണ്ട് അതിലൂടെ സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരും പൂർണ്ണമായിട്ടും ഭഗവാനെ അല്ല ഉപാസിക്കുന്നതെങ്കിലും പോലും അതിനെ ഉപാസിക്കുന്നവരും പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ നേരിട്ടല്ല അവര് ഭഗവാനെ പ്രാപിക്കുന്നതെങ്കിൽ പോലും അവർ മറ്റു വഴികളിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവർ എത്തിച്ചേരുന്നത് ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം എല്ലാ ഇന്ദ്രിയങ്ങളെയൊക്കെ അവർ നിയന്ത്രിക്കണം. എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടെ ദർശിച്ചുകൊണ്ട് ആ ജീവജാലങ്ങൾക്ക് നന്മയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് സർവത്ര വ്യാപിച്ചിരിക്കുന്ന ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരുണ്ട്.
പലതരത്തിലുള്ള ഉപാസനാ രീതികൾ അനുഷ്ഠിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും അവസാനം എത്തിച്ചേരുന്നത് ഭഗവാനിൽ തന്നെ ആകുന്നു എന്ന്, എന്നെ തന്നെയാണ് പ്രാപിക്കുന്നത് എന്ന് ഭഗവാനോട് പറയുകയാണ്. ക്ലേശോ അധികതരസ്തേഷ അവ്യക്താസക്ത ചേതസം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇവിടെ ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തെ, അതായത് ഭഗവാന്റെ വ്യക്തിഭാവത്തെ അല്ലാതെ ആ ഭഗവാന്റെ തന്നെ പ്രകാശത്തെ, ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ ധാമത്തിന് എല്ലാ പ്രകാശവും, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും ഞാനാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സൂര്യനും ചന്ദ്രനും ഒക്കെ പ്രകാശം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വരുന്നതാണ് അവരുടെ പ്രകാശം. അപ്പം ആ ഭഗവാന്റെ ആ പ്രകാശത്തെ മാത്രമേ അറിയുന്നവരുണ്ട്, അതിനപ്പുറമുള്ള ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. അപ്പൊ അവർക്ക് ആ ഒരു വ്യക്തിഗത ബ്രഹ്മത്തെ വരെയുള്ളൂ അറിയുന്നവരുണ്ട്. അവരുടെ ജ്ഞാനം ആ വ്യക്തിഗത ബ്രഹ്മം വരെ നിലനിൽക്കുന്നുള്ളൂ. അപ്പം അതിനും അപ്പുറമാണ് ആധ്യാത്മിക ലോകമുള്ളത്. അതിനെക്കുറിച്ച് അറിവില്ലാത്തവരാണ് ഈ അവ്യക്തിഗതവാദികൾ എന്ന് പറയുന്നത്. അപ്പൊ അവര് മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നു. അപ്പൊ മോക്ഷപ്രാപ്തിനെക്കാട്ടിയും എന്താണ് ഉയർന്നതാണ് പരമപദം പ്രാപിക്കുക എന്ന് പറയുന്നത്, ഭഗവാന്റെ പരമപദം പ്രാപിക്കുക എന്ന് പറയുന്നത്. ശുദ്ധഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിൽ പോകണമെന്ന് പോലും അവർ ആഗ്രഹിക്കുന്നില്ല. ഏത് നരകത്തിലാണെങ്കിലും, ഏത് സ്ഥലത്തായിരുന്നാലും ശരി, ഏത് തരത്തിലുള്ള ദുഃഖങ്ങളോ ദുരിതങ്ങളോ സന്തോഷമോ സന്താപമോ എന്ത് തന്നെ ആയാലും ശരി, എല്ലായ്പ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം, ഭഗവത് സ്മരണം നിലനിൽക്കണം, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം എന്നുള്ളൊരു ചിന്തയല്ലാതെ ഈ ശുദ്ധഭക്തന്മാര് മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ പരമപദ പ്രാപ്തി പോലും ആഗ്രഹിക്കുന്നില്ല ശുദ്ധഭക്തന്മാര്. പക്ഷെ ബ്രഹ്മവാദികള് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന പലതരത്തിലുള്ള പല വഴികളിൽ കൂടി സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവരൊക്കെ മോക്ഷപ്രാപ്തി, സായുജ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പലതരത്തിലുള്ള മോക്ഷപ്രാപ്തികളുണ്ട്. അപ്പം അതൊക്കെ നേടാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഒരു ശുദ്ധഭക്തൻ അതുപോലും ആഗ്രഹിക്കുന്നില്ല. അപ്പം പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അവ്യക്ത രൂപമാണ് ഈ പ്രകാശരൂപം എന്ന് പറയുന്നത്. അതിനെ ആരാധിക്കുന്നവരുണ്ട്. അവരെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അവ്യക്തവും വ്യക്തമല്ലാത്ത ഭഗവാന്റെ പ്രകാശത്തിലും വ്യക്തിശൂന്യവുമായ, ഇവിടെ ഒരു വ്യക്തിരൂപമല്ല, ഒരു പ്രകാശത്തിന്റെ രൂപമാണ്. പക്ഷെ ആ പ്രകാശരൂപം വരുന്നത് ഭഗവാനിലാണെന്ന് ഈ പ്രകാശത്തെ ആരാധിക്കുന്നവർക്ക് അറിയുന്നില്ല. അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. ഈശ്വരൻ എന്ന് പറയുന്നത് പ്രകാശമാണെന്ന് മാത്രമേ അവർ ധരിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒരു പ്രകാശത്തിന് മാത്രം വിശ്വസിക്കുന്ന വ്യക്തിശൂന്യവുമായിട്ടുള്ള ഭാവത്തിൽ ആസക്ത ചിത്തരായിട്ടുള്ളവർക്ക് പുരോഗമനത്തിന് പ്രയാസം വരും. അതായത് ആധ്യാത്മിക സാക്ഷാത്കാരത്തിൽ ഉയരാനായിട്ടും ഭഗവാനെ ആശ്രയിക്കുവാനായിട്ടും അല്ലെങ്കിൽ ഭഗവാനിൽ എത്തിച്ചേരുവാനും ഭഗവാനെ അറിയുവാനായിട്ടും പ്രയാസമേറും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, 1000-ൽ ഒരാൾ മാത്രമേ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിക്കുന്നുള്ളൂ. അതില് വളരെ ദുർലഭമായിട്ടുള്ളവരെ എന്നെ അറിയുന്നുള്ളൂ. ഞാൻ സർവം വാസുദേവമിതി, എല്ലതും വാസുദേവ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കുന്നവർ വളരെ ദുർലഭമാണ്. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ ദുർലഭമാണെന്ന് ഭഗവാൻ ഇതിനു മുമ്പേ ഒരു അധ്യായത്തിൽ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഭഗവാന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ആ ഭാവത്തിൽ ആസക്തരായിട്ടുള്ളവർക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള, പുരോഗമിക്കുന്നതിൽ പ്രയാസമേറും. കാരണം അവർക്ക് ആ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ഈ ബ്രഹ്മവാദികള് ഈ ബ്രഹ്മത്തിൽ ചേർന്ന് ലയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അങ്ങനെ, നമുക്കൊരിക്കലും, അതാണ് നമ്മളിൽ കാണുന്നത്, നമുക്കൊരിക്കലും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എപ്പോഴും ചലിച്ചുകൊണ്ട് ഒന്നെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം, ഒന്നുകിൽ മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ട്. നമുക്ക് ചിന്തിക്കാണ്ടിരിക്കാൻ സാധ്യമല്ല. മനസ്സിനെ ഫുൾ ബ്ലാങ്ക് ആയിട്ട് നിർത്താനായിട്ട് നമുക്ക് സാധ്യമല്ല. എപ്പോഴും പല പല ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. അപ്പം മനസ്സുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും ഒക്കെ നമുക്ക് അടങ്ങിയിരിക്കാൻ സാധ്യമല്ല. വെറുതെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മുടെ കൈകാലുകൾ അടങ്ങിയിരിക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നു എന്നതിൽ അർത്ഥമില്ല. പക്ഷെ നമ്മുടെ മനസ്സും ചിന്തകളും പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അപ്പൊ ആത്മാവിന്റെ സ്വഭാവമാണ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത്. അപ്പം ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടി, ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ വെറുതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറെ കഴിയുമ്പോൾ ആ ആത്മാവിന് അവിടെ ഒരു മടുപ്പ് നേരിടും. അപ്പൊ ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ്. അപ്പം കർമ്മം ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ ആ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നിന്ന് അവർക്ക് വീണ്ടും വഴിതെറ്റി, അവിടുന്ന് വഴിതെറ്റിയെന്നല്ല, അവിടുന്ന് വീണ്ടും അവർക്ക് തിരികെ ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പം ബ്രഹ്മസാക്ഷാത്കാരം നേടുക എന്ന് പറയുന്നതും ശാശ്വതമല്ല. അതുകൊണ്ടാണ് ആ പുരോഗമനത്തിന് പ്രയാസമേറും എന്ന് പറയുന്നത്. അപ്പം ശരീരബോധത്തിലുള്ളവർക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണെന്ന് ഭഗവാൻ പറയുന്നു.
അപ്പൊ തെരുവിൽ പലയിടത്തും തപാൽ, അതിനൊരു ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത്, തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയി ഇടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പം യഥാർത്ഥത്തിലുള്ള തപാൽ പെട്ടികളിൽ കൂടി കത്ത് കൊണ്ടിട്ടെങ്കിൽ മാത്രമേ അത് കൃത്യസ്ഥാനത്ത് കൃത്യമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ അത് എത്തുകയുള്ളൂ. പക്ഷെ തപാൽ പെട്ടികളാണെന്ന് ആധികാരികമായിട്ട് പ്രഖ്യാപിക്കാത്ത, അപ്പൊ തപാൽ പെട്ടി അല്ലാത്ത ഏതെങ്കിലും ഒരു പെട്ടിയിൽ കൊണ്ടിട്ട് നമ്മൾ കത്തിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആ കത്ത് ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തില്ല. ആ ഒരു പ്രക്രിയ, അതിന്റെ ധർമ്മം എന്നാണ്, അത് നിർവഹിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ അർച്ചാ വിഗ്രഹത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ അംഗീകൃതമായിട്ടുള്ള ഒരു രൂപമാണ്, ഭഗവാന്റെ അംഗീകൃതമായിട്ടുള്ള രൂപമാണ് വിഗ്രഹ രൂപം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന് ഈ ഭൗതിക ലോകത്ത് നിന്ന് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ഇവിടുന്ന് പോകുമ്പം ഭഗവാന് വിഗ്രഹ രൂപം, ഭഗവാന്റെ ഒരു സാന്നിധ്യം ഭഗവാൻ ഭാഗവതത്തിലും കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ആ വിഗ്രഹ രൂപത്തിലും ഭഗവാൻ സന്നിവേശിച്ചിട്ടാണ് ഭഗവാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പം അർച്ചാ വിഗ്രഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കല്ലില് മരത്തിലും ഒക്കെ കാണുന്ന ഭഗവാന്റെ വിഗ്രഹം വെറും കല്ലാണ്, മരമാണ് എന്ന് നമ്മൾ കരുതുന്നത് തന്നെ മഹാപാപമാണത്, അപരാധമാണത്. അപ്പം ഭഗവാൻ ആ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ രൂപത്തെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാൻ അർച്ചാ വിഗ്രഹമായിട്ട് അവതാരം എടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പം അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട് എന്ന് പറയുന്നത്. അപ്പം അതാണ് ആ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പം പ്രാതിനിധ്യമില്ലാത്ത ഏതെങ്കിലും ഒരു പെട്ടികളിൽ കൂടി ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പം തപാൽ പെട്ടി എന്ന് പറയപ്പെടുന്ന പ്രാതിനിധ്യമുള്ള ആ പെട്ടികളിൽ കത്തിട്ടെങ്കിൽ കത്തുകൾ കൃത്യമായിട്ട് സ്ഥാനത്ത് എത്തൂ എന്ന് പറയുന്നത് പോലെ ഭഗവാൻ അർച്ചാ വിഗ്രഹമായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരത്തിലും കല്ലിലും ഒക്കെ ഉള്ള ഭഗവാന്റെ വിഗ്രഹം കാണുമ്പോൾ അത് വെറും മരവും തടിയുമാണെന്ന് നമ്മൾ വിചാരിക്കാനായിട്ട് പാടില്ല. കാരണം ഭഗവാൻ അങ്ങനെ വിഗ്രഹമായിട്ട് തന്നെ അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അങ്ങനെ നമ്മൾ അത് വെറും കല്ലോ തടിയോ മരമോ ആയിട്ട് കാണാനായിട്ട് പാടില്ല. അപ്പോൾ അങ്ങനെ അംഗീകൃതമായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് ഇവിടെ. അതിനെ അർച്ചാ വിഗ്രഹം എന്നാണ് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ്. ഭഗവാൻ എന്തിനാണ് അങ്ങനെ അവതരിച്ചത്? നമ്മുടെ ഭക്തന്മാരുടെ സേവനങ്ങൾ അങ്ങനെ ഭഗവാൻ ആ വിഗ്രഹത്തിലൂടെ സ്വീകരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള, ഭഗവാനെ പൂജിക്കുവാനും ഭഗവാനെ ആരാധിക്കുവാനും ഭഗവാൻ ഒരു അവസരം അർച്ചാ വിഗ്രഹത്തിലൂടെ നമുക്ക് നൽകുകയാണ്. വിഗ്രഹ രൂപം ഈശ്വരുണ്ട്. ഭഗവാൻ നമുക്ക് അംഗീകൃതമായിട്ട് നൽകിയ രൂപമാണ് ഈ വിഗ്രഹ രൂപം, അർച്ചാ വിഗ്രഹ രൂപം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള, നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരമല്ല കല്ലിനെയും കല്ലുകളെയും ഒക്കെ നമ്മൾ വിഗ്രഹമാക്കി എടുക്കുന്നത്. ഭഗവാൻ ഓൾറെഡി അങ്ങനെ അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ അവതാരമാണെന്ന് മനസ്സിലാക്കണം. ആ വിഗ്രഹത്തിലൂടെ, അങ്ങനെയുള്ള അർച്ചാ വിഗ്രഹത്തിലൂടെ ഭഗവാൻ നമ്മുടെ സേവനത്തെ സ്വീകരിക്കുകയാണ്. അപ്പം ഭഗവാൻ സർവശക്തനായതുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ബദ്ധാത്മാക്കൾക്ക് സൗകര്യപ്പെടുമാറ് അർച്ചാ വിഗ്രഹം എന്ന തന്റെ അവതാരത്തിലൂടെ ഭഗവാൻ ഭക്തന്റെ സേവനങ്ങളെല്ലാം സ്വീകരിക്കുകയും അങ്ങനെ നമുക്ക് ഭഗവാനെ നേരിട്ട് ആരാധിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാനെ നേരിട്ട് ആരാധിക്കുവാനും കൂടുതൽ ഭഗവാനോട് അടുക്കുവാനും നമുക്ക് സാധിക്കുന്നു. അപ്പം ഭഗവാനോട് പറയുകയാണ്, അവ്യക്തിഗത മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ഉദ്യമിക്കുന്നവരുടെ വഴി ദുർഘടങ്ങൾ നിറഞ്ഞതാണ്. അവർക്ക് അവ്യക്തമായിട്ടുള്ള പരമതത്വത്തിന്റെ പ്രാതിനിധ്യത്തെ ഉപനിഷത്തുകൾ, അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്? അപ്പം ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള ആ രൂപത്തിന്റെ പ്രാതിനിധ്യത്തെ കുറിച്ച്, ആ ഭഗവാന്റെ ആ അവ്യക്തമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചൊക്കെ അവർക്ക് മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് വേദങ്ങളും ഉപനിഷത്തുകളും മറ്റു ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു മനസ്സിലാക്കണം. കാരണം ഈശ്വരൻ ഒരു വ്യക്തിയാണെന്ന് അവർക്ക് അറിയില്ല, അവരങ്ങനെ ചിന്തിക്കുന്നില്ല, അവരത് വിശ്വസിക്കുന്നുമില്ല. അപ്പം ആ ഭഗവാന്റെ ആ തേജസ്സിന്റെ ആ രൂപത്തിന്റെ ഭാവം എന്താണ്, അതിന്റെ എങ്ങനെയാണ് ആ പരമതത്വത്തിന്റെ പ്രാതിനിധ്യം എങ്ങനെയാണെന്നുള്ളത് അവർക്ക് അതിനെ ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കിയിട്ടാണ് അവർ ആ ഒരു രൂപത്തെ, ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തെ ധ്യാനിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് അവര് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവങ്ങളെ കുറിച്ച് ഗ്രഹിക്കുവാൻ വേണ്ടിയിട്ട് അവര് അതിനെ സാക്ഷാത്കരിക്കുവാനും ഗ്രഹിക്കുവാനുമായിട്ട് അവര് ഉപനിഷത്തുകളും വൈദിക സാഹിത്യങ്ങളും ഒക്കെ പഠിക്കണം. പഠിച്ചെങ്കിൽ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ഭാവങ്ങളെ കുറിച്ച് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ഭഗവാനെ സാക്ഷാത്കരിക്കുവാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് വളരെ ദുർഘടം നിറഞ്ഞ പ്രവൃത്തിയാണ്. അതിലും എത്രയോ നല്ലതാണ്
ഭഗവാന്റെ സുന്ദരമായ രൂപത്തെ നേരിട്ട് ആരാധിക്കുന്നത്. അപ്പം ഭഗവാൻ തന്നെ അർച്ചാ വിഗ്രഹമായിട്ട് അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് ആരാധിക്കുവാനും നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ആ സുന്ദര രൂപത്തെ നേരിട്ട് കണ്ടുകൊണ്ട് ആരാധിക്കാൻ, നേരിട്ട് കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ എല്ലാ വേദങ്ങളും പഠിച്ചതിന്റെ എല്ലാ ചിട്ടവട്ടങ്ങള് പരിശീലിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കാര്യങ്ങളുണ്ട് കൃഷ്ണാവബോധത്തില്. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പിന്നെ ഭൗതിക സംഘങ്ങളിൽ നിന്ന്, ഭൗതിക ആസക്തികളിൽ നിന്നൊക്കെ മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാത്തിലും ഒരു ചിട്ടവട്ടങ്ങളോടുകൂടി എല്ലാം പിന്നെ പാപങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആ കൃഷ്ണാവബോധം പരിശീലിക്കുവാനുള്ള എല്ലാതും ആ കൃഷ്ണാവബോധം എന്ന കലയിൽ ഉണ്ട്. അതുകൊണ്ട് കൃഷ്ണാവബോധം അത്രയും മനോഹരമാണെന്ന് പറയുന്നത്. അപ്പം ആ കൃഷ്ണാവബോധത്തിലൂടെ വേണം ഭഗവാനിൽ ഭക്തിപൂർവ്വം നമ്മൾ ഭഗവാനെ സേവിക്കുവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഭഗവാന്റെ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ അവതാരമാണെന്ന് ഇവിടെ പറയുന്നു. യേതു സർവാണി കർമാണി മയി സന്നസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. അപ്പം ഈ തൊട്ട് മുന്നേ ഉള്ള ശ്ലോകത്തില് ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാല്, ഭക്തിയോഗം വളരെ ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭക്തിയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. ആത്യന്തിക ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഒന്ന് തന്നെയാണെങ്കിലും ഈ ജ്ഞാനയോഗത്തിന്റെ വഴി വളരെ പ്രയാസമേറിയതാണ്. ഭക്തിയോഗമാവട്ടെ, ഭക്തിയോഗം എന്ന് പറഞ്ഞാല് വളരെ നിഷ്പ്രയാസമാണ്. എങ്ങനെയാണ് അത് നിഷ്പ്രയാസമാവുന്നത്? നമ്മൾ ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യുന്നത് കൊണ്ട് അത് നിഷ്പ്രയാസമാണ്. അപ്പം അത് എന്താണ്, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ധർമ്മമാണത്. നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മളത് ജന്മാന്തരങ്ങളായിട്ട് മറന്നു പോയിരിക്കുകയാണ്. അപ്പം അത് മറന്നു പോയെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ഒരു ഭക്തി മറഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ അതിനെ പൊടി തട്ടി എടുക്കണം. ആ പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ ആ സ്വാഭാവികമായിട്ടുള്ള ഭഗവാനോടുള്ള ഭക്തി വരും. നമ്മൾ ആ സാധനാനുഷ്ഠാനങ്ങളൊക്കെ കൃത്യമായിട്ട് പരിശീലിക്കുമ്പോൾ നമ്മളിൽ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ഭഗവാനോടുള്ള ഭക്തി വരും. അപ്പം ഈ ജ്ഞാനയോഗത്തിന്റെ വഴി എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയതും ദുർഘടമേറിയതുമാണ്. എന്നാൽ ഭക്തിയോഗത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളതാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നേരിട്ട് സേവനം ചെയ്യുന്നതാണ്. അതാണ് ഭക്തിയോഗം ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം. അടുത്ത ശ്ലോകം 6, 7 ആണ്. അത് പറയാണ്: ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പം ഈ ലോകത്തിനെ ഈ സംസാരം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിനെ ഒരു സമുദ്രമായിട്ടാണ് കാണുന്നത്. ആദ്യം ഇവിടെ എന്താണ്, ജന്മമൃത്യു ജരാവ്യാധികളാകുന്ന ഈ സംസാര സാഗരത്തെ, ഈ ജനന മരണങ്ങള്, ജനനവും മരണവും ദുഃഖവും വാർദ്ധക്യവും ജരാനരകളും ഒക്കെ ഉള്ള ഇതിൽ നിന്നൊരു മാറ്റവും ഈ ലോകത്തിന് വരാൻ പോകുന്നില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാനും ആർക്കും സാധ്യമല്ല. എല്ലാ ജന്തു ജീവജാലങ്ങളും ജന്മമൃത്യു ജരാവ്യാധികളിലൂടെ കടന്നു പോകണം. അപ്പൊ അങ്ങനെയുള്ള ലോകമാണ് ഈ ഭഗവാൻ സൃഷ്ടിച്ച ഈ പ്രത്യക്ഷ പ്രപഞ്ചം, ഈ കാണുന്ന ഭൗതിക ലോകം. നമ്മുടെ ഭൂമി ആയിക്കോട്ടെ, 14 ലോകങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ നാശമുള്ള ലോകങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഭഗവാന്റെ ലോകം മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ എന്നും നമ്മൾ മറ്റൊരു അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പം എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ ഈ ജനന മരണമാകുന്ന ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നത്? എന്നെ എല്ലായ്പ്പോഴും ധ്യാനിക്കുകയും എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിക്കുകയും എല്ലായ്പ്പോഴും മനസ്സ് അചഞ്ചലമായിട്ട് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഈ സംസാര സാഗരത്തിൽ നിന്നും ജനന മരണ ചക്രത്തിൽ നിന്നും ഭഗവാൻ മോചിപ്പിക്കും. അപ്പൊ ഇവിടെ അടുത്തൊരു പിക്ചർ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു ഇത് പറയാം. അപ്പം ഈ ഒരു കാണുന്ന ഈ മരം എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രപഞ്ചത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. പിന്നെ ആന എന്ന് പറഞ്ഞാല് ആ പ്രപഞ്ചത്തില് കർമ്മങ്ങളാലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അപ്പം ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ഈ മരത്തിൽ തൂങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി ജീവാത്മാക്കളെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ രാവും പകലും, അതായത് ഈ കറുത്ത എലി വെളുത്ത എലികളെ കാണിക്കുന്നു. അപ്പൊ അതിനെ രാവിനെയും പകലിനെയും കാണിക്കുന്നു. പിന്നെ ഇവിടെ ഒരു തേനീച്ചക്കൂട് കാണിക്കുന്നുണ്ട്. ആ തേനീച്ചക്കൂട് എന്ന് പറയുന്നത് കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന സുഖങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെയാണ്
തേനീച്ചക്കൂടിനെയും പിന്നെ അതിനകത്തുനിന്ന് ഇറ്റിറ്റ് വീഴുന്ന തുള്ളികളായിട്ടുള്ള തേനിനെയും കാണിക്കുന്നുണ്ട്, തേനീച്ചകളെയും കാണിക്കുന്നുണ്ട്. അപ്പൊ കർമ്മഫലത്തിൽ നിന്നുളവാകുന്ന സുഖദുഃഖങ്ങളെയാണ് കാണിക്കുന്നത്. പിന്നെ തൊട്ട് താഴെ സർപ്പങ്ങളെ കാണിക്കുന്നുണ്ട്. സർപ്പങ്ങളെ കാണിക്കുന്നത് മൃത്യുവിന്റെ, അതായത് അടുത്ത ജന്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സർപ്പങ്ങളെ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു വിശദീകരണം എങ്ങനെയാണെന്ന് വെച്ചാല്, ഇപ്പം എന്താണ് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ജന്മം വരുന്നതും ഓരോ സുഖദുഃഖങ്ങൾ വരുന്നതും. അപ്പം ആന ആ മരം പിടിച്ചു കുലുക്കുന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ജീവാത്മാക്കൾക്ക് ഓരോ തരത്തിലുള്ള ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ വരുന്നു, അപ്പൊ അനുഭവിക്കുന്നു. അപ്പൊ ആ നമ്മളെ പിടിച്ചു ഉലയ്ക്കുകയാണല്ലേ ഓരോ കർമ്മങ്ങളും. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് ഓരോ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മളെ ആകെ പിടിച്ചുലയ്ക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു കർമ്മം ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനകത്തുനിന്ന് ആ തേനീച്ചയുടെ കുത്ത് കൊണ്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഓരോ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോഴും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പലതരത്തിലുള്ള ആ തേനീച്ചയുടെ കുത്ത് എത്രത്തോളം സ്ട്രോങ് ആവുന്നു അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത കർമ്മത്തെ എത്രത്തോളം എന്തൊക്കെ രീതിയിൽ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പലതരത്തിലുള്ള സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിന്റെ ഇടയിൽ കുറച്ചൊക്കെ സുഖങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അല്പ സന്തോഷവും സുഖവും മനസ്സമാധാനവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങിങ്ങായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതാണ് ആ ഒരു തേനീച്ചക്കൂടിൽ നിന്ന് തുള്ളികളായിട്ട് ഇറ്റിറ്റ് വീഴുന്ന ആ തേൻ തുള്ളികൾ. അപ്പം ഒരുപാട് ദുഃഖങ്ങൾ ഇടയിൽ കൂടി നമ്മൾ കുറച്ചൊക്കെ സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം ദുഃഖം അനുഭവിച്ചാലും ആ ഇടയ്ക്കിടയ്ക്ക് അല്പാൽപമായിട്ട് മാത്രം കിട്ടുന്ന ആ സുഖങ്ങളിലാണ് നമ്മുടെ ആസക്തി മുഴുവനും. ആ ദുഃഖങ്ങളെയൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് മറന്നിട്ട് വളരെ കുറച്ച് ലഭിക്കുന്ന സുഖങ്ങളിൽ മാത്രമാണ് നമ്മുടെ മനസ്സ് പോകുന്നത്. ആ രാവും പകലും എന്ന് പറയുന്നത് ആ കറുത്ത എലിയും വെളുത്ത എലിയെയും രാവും പകലുമായിട്ട് പറയുന്നു. അപ്പം ഓരോ രാവും പകലും മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ അതൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ ഇവിടെയുള്ള ഈ ലോകത്താൽ മായയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് എത്ര ദുഃഖം അനുഭവിച്ചാലും നമ്മൾ അതൊക്കെ വീണ്ടും മറന്ന് അല്പമാത്രമായിട്ട് കിട്ടുന്ന സുഖത്തിന്റെ പിന്നാലെ വേണ്ടി പായുകയാണ്. അപ്പൊ ആ തേൻതുള്ളികളെയാണ്. അപ്പം തേൻതുള്ളികൾ വളരെ കുറച്ച് മാത്രമാണ് നാവിലേക്ക് ഇറ്റിറ്റ് വീഴുന്നത്. എന്നാലും അതിനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അതുവരെ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും മറക്കുകയും വീണ്ടും ആ തേൻതുള്ളിയാകുന്ന സുഖത്തെ അനുഭവിക്കാൻ വേണ്ടി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കടിച്ചു തൂങ്ങി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പല ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ആയുസ് തീരാറായിക്കൊണ്ടിരിക്കുന്നു. ആ എലി എങ്ങനെയാണ്? എലി ആ ഒരു മരത്തെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആയുസിനെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഏതു നിമിഷവും ആ കമ്പൊടിഞ്ഞു വീഴും. നമ്മൾ എന്നാലും നമ്മുടെ ആയുസ് എപ്പോഴും തീരും, അടുത്ത ജന്മത്തിലേക്ക് പോകും. എന്നാലും നമ്മൾ ആ തേൻതുള്ളിയാകുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദുഃഖങ്ങളും തേനീച്ചയുടെ കുത്താകുന്ന ദുഃഖങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന ആ മരത്തിൽ ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അറിവില്ല ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടണമെന്നോ ഒരു രക്ഷയുണ്ടെന്നോ അല്ലെങ്കിൽ അതിനെ ഭഗവാനെ ആശ്രയിക്കുകയാണെന്നോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ നമ്മുടെ മനസ്സ് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് മനുഷ്യൻ ആ ഭൗതിക ലോകത്തോടുള്ള അമിതമായിട്ടുള്ള ആസക്തി, ആ മായയാൽ അപഹരിക്കപ്പെട്ട ബോധത്തോടുകൂടി അമിതമായ ആസക്തിയോടുകൂടി ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അവിടെ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. എങ്ങനെ? നമ്മുടെ ഹൃദയത്തിൽ തന്നെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാനെ തിരിച്ചറിയുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെന്നുള്ളത് നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരത്തിന്റെ ഉള്ളില് പരമാത്മ സ്വരൂപത്തിൽ ഭഗവാനുണ്ട്. നമ്മുടെ വ്യക്തിത്വമായിട്ടുള്ള ആത്മാവുണ്ട്. ആത്മാവും ഭഗവാനും ഉണ്ട്. നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ആ ശരീരബോധത്തിലും ഇന്ദ്രിയങ്ങളുടെ സുഖാനുഭവങ്ങളിലും മുഴുകിയിരിക്കുകയാണ്. ദുഃഖമാണെങ്കിലും നമ്മൾ ആ ദുഃഖത്തെയൊക്കെ തരണം ചെയ്തിട്ട് വീണ്ടും സുഖം അനുഭവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പൊ ഈ ലോകം തന്നെയാണ് നമുക്ക് ശരണം എന്നുള്ള ചിന്തയിൽ ഇതിരിക്കുകയാണ്. ഭഗവാൻ കൈനീട്ടി നമ്മളെ ഈ എന്താണ് ഈ സംസാര സാഗരത്തിൽ നിന്ന്, ഈ ജനന മരണ ചക്രമാകുന്ന നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്ന്, ഈ ദുഃഖാലയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് ഭഗവാൻ കൈനീട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മൾ അല്പാൽപമായിട്ട് ഇറ്റിറ്റ് വീഴുന്ന അല്പസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ കടിച്ചു തൂങ്ങുന്നു എന്നുള്ളതാണ് ഈ ഒരു ഉദാഹരണം. മയ്യേവ മന ആധത്സ്വ
മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഊണിലും ഉറക്കത്തിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ന് വേണ്ട സകല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും, നമ്മൾ രാമായണം വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ന് വേണ്ട സർവ്വകർമ്മങ്ങൾ ചെയ്യുമ്പോഴും നിന്റെ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ബുദ്ധിയും മനസ്സും ഭഗവാൻ അർപ്പിക്കണം. നിരന്തരം ആ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനിൽ മനസ്സർപ്പിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും ബുദ്ധിയും ഒക്കെ തെളിയും, നമ്മുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരികയും നമ്മുടെ ഉയർന്ന തലത്തിൽ നമ്മൾ എത്തുകയും ദേവന്മാർക്ക് തുല്യമായിട്ടുള്ള സ്വഭാവ ഗുണത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാനിൽ തന്നെയാണ് നമ്മുടെ ബുദ്ധിയും ഓർമ്മയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനിൽ തന്നെ വാഴും, അതിൽ സംശയമില്ല എന്ന് പറയുന്നു. അപ്പം ഭഗവാനും ഭഗവാന്റെ തിരുനാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോൾ ഭഗവാനും ഭഗവാന്റെ നാമങ്ങൾക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അംഗാനീസ്യ സകലേന്ദ്രിയ വൃത്തി മന്ദി എന്നുള്ള പിന്നെ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ അംഗങ്ങളും തമ്മിൽ, ഭഗവാന്റെ പാദമായിക്കോട്ടെ, കണ്ണോ കയ്യോ കാലോ ചെവിയോ ഒന്നും തമ്മിൽ പരസ്പരം വ്യത്യാസമില്ല. എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാനും ഭഗവാന്റെ നാമവും രൂപവും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് തമ്മിൽ യാതൊരു ഭിന്നതയിലും ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ നാമം ഒരു ഭക്തൻ ഉച്ചരിക്കുമ്പോൾ, ഭഗവാന്റെ നാമം ഒരു ഭക്തൻ ഉച്ചരിക്കുമ്പോൾ എന്താണ്, ആ ഭഗവാന്റെ ശക്തി, ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയും ഭഗവാൻ ആ ഒരു ഭക്തന്റെ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തി, ആധ്യാത്മിക ശക്തിയാണ് ശ്രീമതി രാധാറാണി. അപ്പൊ രാധാറാണിയും ഭഗവാനും ഭഗവാന്റെ ആ ഒരു ഭക്തന്റെ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ് പറയുന്നത്. അപ്പൊ ആ രാധാറാണിയെയും കൃഷ്ണ എന്ന് പറഞ്ഞാൽ സർവ്വതിനും ആനന്ദം നൽകുന്നവൻ, ആകർഷിക്കുന്നവൻ, ആനന്ദം നൽകുന്നവൻ എന്നാണ്. രാമ എന്ന് പറഞ്ഞാൽ എന്താണ്, രമിപ്പിക്കുന്നവൻ, സർവ്വതിനെയും രമിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പം ആ ഒരു കൃഷ്ണനും ഭഗവാന് എന്താണ് സേവനം ചെയ്യുന്നതിൽ എന്നെ സദാ നിയമിക്കാൻ, എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം. അല്ലയോ രാധാറാണി, എല്ലാത്തിനെയും ആനന്ദിപ്പിക്കുന്നവനും എന്താണ് എല്ലാറ്റിനെയും ആകർഷിക്കുന്നവനും, എല്ലാറ്റിനും ആകർഷണമായിട്ടുള്ളവനും, എല്ലാറ്റിനെയും രമിപ്പിക്കുന്നവനുമായ കൃഷ്ണന്റെ സേവനത്തിൽ സദാ എന്നെ മുഴുകിപ്പിക്കണേ എന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം. അപ്പം നമ്മൾ ആ മഹാമന്ത്രം മനസ്സറിഞ്ഞ് ശ്രദ്ധയോടുകൂടി നമ്മൾ ജപിക്കുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ ഭഗവാൻ നമ്മുടെ നാവിൽ നൃത്തമാടുകയാണെന്ന് നമ്മൾ ഓർമ്മിക്കണം. അപ്പം ഭഗവാൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്തിട്ട് ഭഗവാനെ അത് സ്വീകരിക്കണം എന്ന് നമ്മൾ ഗുരുവിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ ആ നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അങ്ങനെ ഭഗവാൻ ആസ്വദിച്ച ആ ഒരു ഭക്ഷണം, ആ ഒരു ഉച്ഛിഷ്ട പ്രസാദമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. അപ്പൊ ധനത്തെ ജയിച്ചവനായ അർജുന, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ എല്ലാവർക്കും പെട്ടെന്ന് ഈ ദൃഢമായിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ സാധിക്കില്ല. അപ്പം പല പല വഴികൾ ഭഗവാൻ അതിനു വേണ്ടിയിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് ആ ഒരു മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ പ്രയാസമുണ്ടെന്ന് അർജുനൻ പറഞ്ഞു. കാറ്റിനെ പിടിച്ചു നിർത്താൻ സാധിക്കും, പക്ഷെ മനസ്സത്രയും പ്രബലമാണ്, വളരെ വഴങ്ങാത്തതാണെന്നൊക്കെ അർജുനൻ പറഞ്ഞിരുന്നു. അപ്പം ഭഗവാൻ പറഞ്ഞിരുന്നു മനസ്സിനെ പരിശീലിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം വീണ്ടും പറയുകയാണ്, ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുവാനുള്ള മനസ്സിനെ ആദ്യം നമുക്ക് ഉറപ്പിച്ചു നിർത്താനും ഭഗവാനിൽ ശ്രദ്ധയോടുകൂടി ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ വഴികളിലൂടെ എന്നിൽ ശ്രദ്ധ ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ള പല വഴികള്, ഭക്തിയോഗത്തിന്റെ പല മാർഗങ്ങൾ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട ധനത്തെ ജയിച്ചവനെ അർജുന, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പം ഭക്തിയോഗത്തിന്റെ നിബന്ധനകളുണ്ട്, അതിനെ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തണം. ആഗ്രഹം ആദ്യം ഉണ്ടായിരിക്കണം, അല്ലെ? അപ്പൊ ആഗ്രഹം വേണം. അപ്പം ഭക്തിയോഗത്തിന്റെ വ്യത്യസ്ത പ്രക്രിയകൾ എന്താണെന്നുള്ളത്, അതായത് എന്താണ് ഭക്തിയോഗം എന്ന് പറഞ്ഞ ഭഗവാനെ കുറിച്ച് കേൾക്കുക, എന്താണ് ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിക്കുക,
അപ്പൊ അങ്ങനെയുള്ള ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. അപ്പം എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനോടുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്. അപ്പൊ അത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെ അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. അപ്പം ഭൗതിക ബന്ധം കൊണ്ട് മാലിന്യം പൂണ്ടിട്ടാണെന്ന് മാത്രം. അപ്പം ഭൗതികതാ ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിക്കുകയും ഉറങ്ങിക്കിടക്കുന്ന നമ്മളിൽ എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്ന എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനോടുള്ള ഭക്തിയുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ മക്കളാണ്. അപ്പൊ നമ്മളത് ഭൗതിക ബന്ധം കൊണ്ട് മറന്നുപോയിരിക്കുകയാണ്. അപ്പം എങ്ങനെയെങ്കിലും ആ ഒരു ആഗ്രഹം വളർത്തി എടുത്തു കഴിഞ്ഞാൽ കൃഷ്ണപ്രേമത്തെ ഉണർത്തണം. അപ്പം പ്രഭാതത്തിൽ ഉണരുകയും ആ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ചുകൊണ്ട് നമ്മുടെ ദിനചര്യകൾ നമ്മൾ ചിട്ടപ്പെടുത്തണം. അപ്പം പ്രഭാതത്തിൽ ഉണർന്നിട്ട് ഭഗവാന്റെ എന്താണ് ക്ഷേത്രത്തിൽ പോവുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ഭഗവാന് വേണ്ടിയിട്ട് പൂക്കൾ ശേഖരിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യങ്ങൾ തയ്യാറാക്കുക. എന്നിട്ട് നിവേദ്യം തയ്യാറാക്കിയിട്ട് ഭഗവാൻ അർപ്പിച്ച ഭക്ഷണം മാത്രം, ജലവും ഭക്ഷണവും മാത്രം കഴിച്ച് ശീലിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്, ഇതൊക്കെയാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആ ഒരു ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം കേൾക്കുക, ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘം എപ്പോഴും കേൾക്കുക. ഇങ്ങനെ നമ്മൾ ദിനം പ്രതി ദിവസവും നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ പതുക്കെ നമുക്ക് പരിശീലനത്തിലൂടെ നമുക്ക് കുറേശ്ശെ ഭഗവാനെ സ്ഥിരമായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവിലേക്ക്, ഒരു പ്രാപ്തിയിലേക്ക് നമ്മൾ എത്തുന്നു. അങ്ങനെ ചെയ്യാനെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. അപ്പൊ ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ, അപ്പം പറഞ്ഞു ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ അനുഷ്ഠിക്കാൻ പറഞ്ഞു. എങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക, അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ദിനചര്യകൾ ചിട്ടപ്പെടുത്തി പ്രഭാതത്തിൽ ഉണരണം, ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, ഭഗവാന്റെ ക്ഷേത്രം സന്ദർശിക്കണം, ക്ഷേത്രം വൃത്തിയാക്കണം, ഭഗവാന് വേണ്ടിയിട്ട് പൂക്കൾ ശേഖരിക്കും, ഭഗവാന് വേണ്ടി മാല കെട്ടണം, എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കണം, ഭഗവാന് പ്രസാദം തയ്യാറാക്കി കൊടുക്കണം, അത് ഭക്ഷിക്കണം. പിന്നെ എന്താണ്, ഭഗവത്ഗീതയൊക്കെ തുടർച്ചയായിട്ട് കേൾക്കണം. അങ്ങനെ ഭക്തന്മാരുടെ സംഘം തുടർച്ചയായിട്ട് ഉണ്ടായിരിക്കണം. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് പറ്റുന്നില്ല എങ്കിൽ, അതായത് ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ ഇതൊക്കെയാണ്. ഇതൊന്നും അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിൽ എത്തുമെന്ന് പറയണം. അപ്പൊ ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനായിട്ട് പറയുകയാണ്. അപ്പം ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നമ്മളൊരു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എങ്ങനെ അനുഷ്ഠിക്കേണ്ടത്, ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിലാണ് നമുക്ക് അനുഷ്ഠിക്കാൻ. അല്ലാതെ നമുക്ക് ആരും പറഞ്ഞു തരാനില്ല, നമുക്ക് സ്വന്തമായിട്ട് അറിയുകയില്ല, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയുകയുമില്ല. അപ്പം യോഗ്യനായിട്ടുള്ള ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ഭക്തിയുഗ സേവനം, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ നമുക്ക് അനുഷ്ഠിക്കാൻ സാധ്യമല്ല. നമുക്ക് രാവിലെ എണീക്കാനോ അല്ലെങ്കിൽ നാമം ജപിക്കാനോ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭക്ഷണം പാകം ചെയ്ത് ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് കഴിക്കാനോ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഭഗവത്ഗീത ഭാഗവതം ഒന്നും പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ല എങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യണം നമ്മൾ. അപ്പം അങ്ങനെ നമുക്ക് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ക്രമേണ ശുദ്ധമാവുകയും നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കുകയും അങ്ങനെ നമുക്ക് ആ പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതെന്നുള്ളത് ഭഗവാൻ മുന്നേ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ നാമജപത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ചെയ്യുക. പിന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പ്രവൃത്തിയിലെ ആ ഒരു കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരുണ്ട്. ആ ഭക്തന്മാർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുക. അപ്പം ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പരിശീലിക്കാനാവാത്തവർക്ക് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഭക്തന്മാരെ സഹായിക്കാൻ, ഇപ്പം ഭഗവാന്റെ ഒരു ക്ഷേത്രം പണിയാനാണെങ്കിൽ ഭൂമി ഉള്ളവർക്കാണെങ്കിൽ ഭൂമി കൊടുത്ത് സഹായിക്കാം. ഒരുപാട് സമ്പത്തുള്ളവരാണെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടുള്ള ക്ഷേത്രം പണിയാനും, അവിടെ ഭഗവാന്റെ ശ്രീല പ്രഭുപാദര് ഭഗവാനെ കുറിച്ച് ധാരാളം വൈഷ്ണവ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനായിട്ട് സഹായിക്കാം. പിന്നെ ധനം കൊടുത്ത് സഹായിക്കുന്നവർക്ക് അങ്ങനെ ധനം കൊടുത്ത് സഹായിക്കാം. അപ്പം ഒരു ക്ഷേത്രം പണിയുക, ഒരു സംഘടന നിലനിർത്തുക എന്നൊക്കെ പറയുന്നതിന് ഭൂമിയും ധനവും പിന്നെ എല്ലാം ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവരെ സഹായിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്, ഇങ്ങനെയൊക്കെ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ അതെല്ലാം ചെയ്യുന്നത്. ഭഗവാന്റെ വേണ്ടിയിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കുമെന്ന് പറയുകയാണ്. മറ്റൊരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്.
സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാരെയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമന്വിതയിൽ എത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പം മറ്റു നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ കർമ്മത്തിലൂടെ നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്ന സമ്പത്തിന്റെ ഒരു കുറച്ച് പകുതി ഭഗവാന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, ക്ഷേത്ര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ മറ്റു പല കർമ്മങ്ങളുണ്ട്, പല പല കർമ്മങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ആ പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും എന്ന് പറയുകയാണ്. സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ശരീരം കൊണ്ടും നമുക്ക് സേവനം ചെയ്യാം, നമ്മുടെ എല്ലാ ബുദ്ധി കൊണ്ടും. നമുക്ക് സമ്പത്തില്ലെങ്കിൽ നമുക്ക് ബുക്ക് വിതരണം ചെയ്യാൻ സാധിക്കും, മറ്റ് ക്ഷേത്രത്തില് വൃത്തിയാക്കാനും മറ്റു കർമ്മങ്ങൾ ചെയ്യാനും, ഭക്ഷണം മറ്റ് ഭക്തന്മാർക്ക് പാകം ചെയ്ത് കൊടുക്കുവാനും സേവം കൊടുക്കുവാനും അങ്ങനെയുള്ള പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ്. ഭഗവാന് മാല കെട്ടി കൊടുക്കാനും അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങളുണ്ട് ക്ഷേത്രത്തില്. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയും ചെയ്ത് നമുക്ക് ആ സേവനത്തിൽ ഏർപ്പെട്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ശ്ലോകം, അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഈ പറഞ്ഞതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മറ്റേത് ആദ്യം എന്താ പറഞ്ഞ, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ പറഞ്ഞു. ഇനി ആ കർമ്മവും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിക്കുക. ഓരോ പ്രവൃത്തിയും ചെയ്യുന്നുണ്ട്, ആ പ്രവൃത്തിയൊക്കെ ത്യജിച്ചിട്ട് ആ കർമ്മം മാത്രം ചെയ്യുക. കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം കർമ്മം ചെയ്തുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അതായത് ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി, ആത്മാവിന്റെ ഇത് മനസ്സിലാക്കി, ആത്മാവിന്റെ ആ ഉന്നത്യം മനസ്സിലാക്കിയിട്ട്, ആത്മാവിന്റെ സവിശേഷത മനസ്സിലാക്കി, ആത്മാവ് ഈ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി, ആത്മാവിന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി, താൻ ഈ ശരീരമല്ലെന്നും ആത്മാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവിൽ സ്ഥിതനായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളോട് അനുഭവം കാണിക്കാൻ സാമൂഹികമോ ഗാർഹികമോ മതപരമോ ആയ കാരണങ്ങളാലോ മറ്റു തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, ചിലപ്പോൾ വീട്ടിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നവരുണ്ടാകാം, സാമൂഹികമായിട്ടോ മറ്റു പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് കൃഷ്ണാവബോധം പരിശീലിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ തടസ്സപ്പെടുത്തുന്നവരുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന് ബന്ധുക്കൾ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അപ്പം അങ്ങനെയൊക്കെ വിഘ്നങ്ങളൊക്കെ നമുക്ക് നേരിടാൻ സാധിക്കും. എന്നാൽ നമുക്ക് വളരെ ആഗ്രഹവുമുണ്ട് കൃഷ്ണാവബോധം പരിശീലിക്കുവാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തില് എങ്ങനെയാണ് സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കണമെന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സർവകർമ്മഫലങ്ങളെയും ത്യജിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പ്രവൃത്തികളുടെയും സകല ഫലങ്ങളെയും ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ് ഈ വിധത്തിലുള്ള പ്രക്രിയകളെ പറ്റി വൈദിക ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പം പൂർവ്വ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യന് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവര്, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവര് ഏതെങ്കിലും ഒരു ആശുപത്രിക്ക് വേണ്ടിയിട്ടോ സാമൂഹിക സ്ഥാപനങ്ങൾക്കോ ഉദാരമായിട്ട് ദാനം ചെയ്ത് കാണാറുണ്ട്. അപ്പം ഇതും ഒരു പരിശ്രമ ഫലത്യാഗം തന്നെയാണ്. അപ്പം തങ്ങൾക്കുള്ളതിൽ ഒരു പാതി, അല്ലെങ്കിൽ അവർക്ക് ഒരു ദയുണ്ട്, സമൂഹത്തിനോടും ഒക്കെ ഒരു കടപ്പാടുള്ളത്, ഒരു സ്നേഹവും ദയയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. സമൂഹത്തിന്റെ സാമൂഹിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടും ആശുപത്രി ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഉദാരമായിട്ട് സംഭാവന ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് അവർ എടുക്കരുത്. ഇത് ഞാനാണ് ചെയ്യുന്നത്, ഞാൻ വളരെ ദാനം ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ളൊരു ഭാവമില്ലാതെ അതിന്റെ പ്രതിഫലം ഞാൻ അവർക്ക് അങ്ങോട്ട് ചെയ്തു കൊടുത്തു, അപ്പൊ അവരിൽ നിന്ന് എനിക്ക് അതിന്റെ ഒരു പ്രതിഫലം എനിക്ക് കിട്ടിയേ പറ്റൂ, നന്ദികേട് കാണിക്കരുതെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അങ്ങനത്തെ ചിന്തയോടുകൂടി ആവരുത് നമ്മൾ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മനോഭാവത്തോടു കൂടി അല്ലാതെ ശരിക്കും ഒരു സേവന മനോഭാവത്തോടു കൂടി, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ
അങ്ങനെ ഒരു സാമൂഹിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട്, ആശുപത്രിക്ക് വേണ്ടിയിട്ടൊക്കെ സേവനം ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നതും ഭഗവാൻ കാണും. അങ്ങനെ കൃഷ്ണാവബോധ പ്രവൃത്തിയില്ല, അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തവരും ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവരും ഒക്കെ ഉള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരും ഒക്കെ നല്ല മനസ്ഥിതിയുള്ള മനുഷ്യരുണ്ട്. അപ്പൊ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ, അവരങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ക്രമേണ അവർ ഏതെങ്കിലും ഒരു ജന്മത്തില് അവർ ആ ചെയ്ത കർമ്മത്തിന്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട്, ആ പുണ്യത്തിന്റെ ഫലമായിട്ട് അവർക്ക് ക്രമേണ ഭഗവാനെ മനസ്സിലാക്കാനും അറിയുവാനും അവർക്ക് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ അവര് സ്വന്തം കർമ്മഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് ശീലിക്കുന്ന അങ്ങനെയുള്ള അവരെ ക്രമേണ അവർക്ക് മനഃശുദ്ധി ഉണ്ടാകും. അപ്പം മനഃശുദ്ധി ഉണ്ടാവുകയും ആ നിലയിൽ അവർക്ക് ഏതെങ്കിലും ഒരു ജന്മത്തില് ആ ഒരു ഭഗവാനിൽ ഭക്തി ഉണ്ടാകുവാനും ഒക്കെ സാധിക്കുകയും അങ്ങനെ അവർ ക്രമേണ ആ പരിപൂർണതയിൽ എത്തുവാനായിട്ട് സാധിക്കും. അപ്പം കൃഷ്ണാവബോധത്തെ സ്വീകരിക്കാൻ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ സ്വന്തം കർമ്മഫലങ്ങളെ ത്യജിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം. സാമൂഹിക സേവനമോ സമുദായ സേവനമോ രാജ്യസേവനമോ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ത്യാഗമോ ചെയ്യുന്നത് കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ വിവിധ പ്രവർത്തനങ്ങളെയൊക്കെ ഭഗവാൻ അംഗീകരിക്കുന്നു. അപ്പം പരമലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ത്യാഗത്തിന് സന്നദ്ധനാകുന്ന ഒരാൾക്ക് ഒരുപക്ഷെ പരമലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിയില്ലായിരിക്കും. അപ്പം ഭഗവാനാണ് പരമലക്ഷ്യം, തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഈ ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ്, കൃഷ്ണനാണ് നമ്മുടെ പരമലക്ഷ്യം എന്ന അറിവില്ലാതെ ഒരു വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ടും സമുദായത്തിനും വ്യക്തികൾക്കും സംഘടനകൾക്കും ഒക്കെ വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ത്യാഗമനോഭാവത്തോടുകൂടി ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു യാതൊരു കർമ്മഫലങ്ങളും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യുന്നവർ ക്രമേണ ഭഗവാനിലേക്ക് തന്നെ എത്തും. അവരുടെ ആ പ്രവൃത്തി ഭഗവാൻ കാണുകയും അതനുസരിച്ച് അവരുടെ ആ കർമ്മഫലത്തിനനുസരിച്ച് ഭഗവാൻ അവർക്ക് തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുക തന്നെ ചെയ്യും. അവർ ക്രമേണ ഭഗവാനിലേക്ക് ഉയരും. പല പല ജന്മങ്ങൾക്ക് ശേഷം അവർക്ക് ഭഗവാനിൽ ജ്ഞാനം ഉണ്ടാവുകയും ഭഗവാനിലേക്ക് എത്തുകയും ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത് ഭഗവാനുടെ. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫല ത്യാഗാച്ഛാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കുവാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഭഗവാൻ ഇപ്പം 2-3 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. പിന്നെ ആദ്യം പറഞ്ഞു ഭക്തിയുത സേവനത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ പറഞ്ഞു. ഇനി അതും അല്ലെങ്കിൽ കർമ്മഫലങ്ങളെയൊക്കെ ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ടിരിക്കാൻ പറ്റും. ഇനി അതും സാധ്യമല്ലെങ്കിൽ ഈ 3 കാര്യങ്ങളും സാധ്യമല്ലെങ്കിൽ ജ്ഞാനത്തെ ആർജിക്കാനായിട്ട് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. അപ്പം ജ്ഞാനത്തെ ആർജിക്കുവാൻ ശ്രമിക്കുക. അപ്പം ജ്ഞാനത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പം ഇപ്പൊ ഭഗവാൻ തൊട്ട് മുന്നേ പറഞ്ഞ കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്ന് പറയുന്നതാണ്. അപ്പൊ ത്യാഗത്താൽ മാത്രമേ നമുക്ക് മനഃശാന്തി ലഭിക്കുകയുള്ളൂ. നമ്മൾ അപ്പം ആ കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നതിന്റെ ബുദ്ധിമുട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം നമ്മൾ ആഗ്രഹിക്കുന്നവരും നമുക്ക് ടെൻഷൻ കൂടി വരിക ചെയ്യും. നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ അതിന്റെ ഫലം എന്തായിരിക്കും, അതെങ്ങനെയായിരിക്കും, നമ്മൾ ഉത്കണ്ഠാകുലരാകുകയും ഭയപ്പെടുകയും ചിന്തിക്കുകയും ടെൻഷൻ അടിച്ചിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു മനസ്സമാധാനം, ഒരു മനഃശാന്തി ലഭിക്കുകയില്ല. അതേസമയം നമ്മൾ എന്ത് തന്നെ ബുദ്ധിമുട്ട്, എന്ത് പ്രതിസന്ധി വന്നാലും, ഏതൊരു വിഷമവും നമ്മൾ ഭഗവാൻ അങ്ങ് അർപ്പിച്ചുകൊണ്ട് എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. എനിക്ക് മറ്റൊന്നും ഇതിൽ ചെയ്യാനില്ല, എന്റെ കർമ്മം എന്താണ്, എന്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ എന്റെ കടമ എന്ന് പറയുന്നത് ഈ കർമ്മം ചെയ്യുക എന്നത് മാത്രമാണ്. അത് ഭഗവാന് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു, ബാക്കിയൊക്കെ ഭഗവാന്റെ ഇച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സമാധാനമായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിലോ നമുക്ക് ടെൻഷൻ ഒരുപാട് കുറയും. അതാണ് ഇവിടെ പറയുന്നത്. ത്യാഗത്തിന്റെ ഏറ്റവും ഉയർന്നത് കർമ്മഫല ത്യാഗമാണെന്ന് ഇവിടെ ഭഗവാൻ പറയുകയാണ്. അപ്പം ജ്ഞാനം ആർജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനിക്കുക എന്നത്. എന്നാൽ ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തുകൊണ്ടാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത് വിശിഷ്ടമാണെന്ന് പറയുന്നത്? ആ കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത് ത്യാഗമാണ്. ത്യാഗം കൊണ്ട് മാത്രമേ നമുക്ക് ശാന്തി ലഭിക്കുകയുള്ളൂ. ത്യാഗം ചെയ്യുന്ന വ്യക്തിക്ക് അത്രയും ഉയർന്ന തലത്തിലെത്തിയവർക്ക് ത്യാഗം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അവരുടെ മനസ്സ് ക്രമേണ ത്യാഗം ചെയ്യുന്നതിലൂടെ, കർമ്മഫലങ്ങളെ ത്യജിക്കുന്നതിലൂടെ മനസ്സ് ശാന്തി നേടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേഗത്തിൽ ഭഗവാനെ മനസ്സിലാക്കുവാനും ഭഗവാനിൽ വിശ്വാസം ദൃഢമാക്കുവാനും ആ പരിപൂർണതയിൽ എത്തുവാനും സാധിക്കും. അപ്പം ഏറ്റവും നല്ലത് ധ്യാനത്തെക്കാളും ജ്ഞാനം ആർജിക്കുന്നതിനേക്കാളും ഒക്കെ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക. അപ്പൊ കർമ്മഫലങ്ങളെ ത്യജിക്കുന്നതിലൂടെ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുകയും നമുക്ക് ആ ഭക്തിയുത സേവനത്തെ പൂർണ്ണമായിട്ട്
പരിശീലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കുവാനും ഭഗവാനെ അനുഭവിക്കുവാനും നമുക്ക് സാധിക്കും. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. അപ്പൊ മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഒരു ഭക്തൻ എങ്ങനെയാണ്, ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഉയർന്ന നിലയിലെത്തിയ ഒരു ഭക്തൻ, ഇപ്പൊ പറഞ്ഞ ഈ നിലകളെ എല്ലാം മറികടന്ന് ഉയർന്ന തലത്തിലെത്തിയ ഒരു ഭക്തനെ കുറിച്ചാണ്, ഒരു പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മത്സരബുദ്ധി ഒന്നുമില്ലാതെ എല്ലാ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട്, ഒന്നിൽ എല്ലാ ജീവസത്തകളോടും കാരുണ്യവും ദയവുമായിട്ട് എല്ലാവരെയും ഒരുപോലെ സമദർശിത്വത്തോടു കൂടി കാണുകയും ഒന്നിലും അവകാശബോധമില്ല, എല്ലാം ഞാനാണ് എന്റെ ആണെന്നുള്ള ഒരു ഭാവം ഒന്നുമില്ലാതെ അപൂർണജ്ഞാനത്തോടുകൂടി അവകാശബോധവും മിഥ്യാഹങ്കാരവും ഒന്നുമില്ലാതെ സുഖത്തിലായാലും ദുഃഖത്തിലായാലും സമനില കൈക്കൊണ്ട് അങ്ങേയറ്റം ക്ഷമാശാലിയായിട്ടും എല്ലായ്പ്പോഴും സംതൃപ്തിയായിട്ട്, ഒന്നിലും അതൃപ്തിയില്ല, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അതിൽ തൃപ്തനാണ് അദ്ദേഹം, അദ്ദേഹത്തിന് അതിലൊന്നും അസ്വസ്ഥനല്ല, സംതൃപ്തനായിട്ടും നിയന്ത്രിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളോടുകൂടി നിയന്ത്രിതാത്മാവായിട്ടും മനസ്സും ബുദ്ധിയും എല്ലായ്പ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു പരിശുദ്ധ ഭക്തനെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്കൊരു പരിശുദ്ധ ഭക്തൻ എങ്ങനെയായിരിക്കണം, ഒരു ഭക്തന് ക്രമേണ സാധനകളൊക്കെ അനുഷ്ഠിച്ച് ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ ഒരു ഭക്തൻ ഉണ്ടാകുന്ന ഗുണഗണങ്ങളാണ്, ഒരു ഭക്തന്റെ സ്വഭാവ മഹിമ, ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളതെന്ന് ഇവിടെ പറയുന്നു. യസ്മാന്നോദ്വിജതേ ലോകോ ലോകോന്നോദ്വിജതേ ചയഃ ഹർഷാമർഷ ഭയോദ്വൈഗർ ദോഗൈർ മുക്തോ യസ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സർവ്വദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. വീണ്ടും പ്രിയപ്പെട്ട ഭക്തനെ കുറിച്ച് പറയുകയാണ്. യസ്മാനോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ചയ ഹർഷാമർഷ ഭയോ ദ്വേഗൈർ ഹർഷാമർഷ ഭയോ ദ്വേഗൈർ മുക്തോ യസ ച മേ പ്രിയഃ. ഹർഷാമർഷ ഭയോ ദ്വേഗൈ മുക്തച എന്ന് പറഞ്ഞാൽ ഹർഷം, സന്തോഷം, കോപം, ഭയം, സംഭ്രമം ഇവയിൽ നിന്നെല്ലാം മുക്തനാകുന്നതാണ് അതിന്റെ അർത്ഥം. അപ്പം ആരാലാണോ ആർക്കും, ഒരാളെ കൊണ്ട് മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത വ്യക്തി ആരാണോ, ഏതൊരുവനാലും മറ്റുള്ളവരിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അതിലൊന്നും അസ്വസ്ഥനായി തീരാത്തവരാരാണോ, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാം. അപ്പൊ മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത വ്യക്തി ഒരു ഭക്തനാണ്. അപ്പം ഒരു ഭക്തനെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. എന്നാൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവരിൽ ഒരിക്കലും അസ്വസ്ഥനും ആവുന്നില്ല. മറ്റൊരു വ്യക്തി ചിലപ്പോൾ ഒരു ഭക്തനെ വിഷമിപ്പിക്കുന്ന, ഒരു ഭക്തന് വിഷമം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർ ചെയ്താലും ഭക്തൻ അതിലൊന്നും അസ്വസ്ഥനാവുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയും സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും ഒക്കെ സമചിത്തനായിട്ടിരിക്കുന്ന വ്യക്തി ഭഗവാന് പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുന്നു. അനപേക്ഷാശുചിർദക്ഷ ഉദാസീനോ ഗതവ്യധഃ സർവാരംഭ പരിത്യാഗി യോമദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒരു ഭക്തൻ ആർക്കെങ്കിലും പണം നൽകുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. എന്നാൽ പണത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഭക്തൻ യത്നിക്കരുത്. അപ്പൊ ഈശ്വരകാരുണ്യത്താല് ആ ഭക്തന് താനേ പണം ലഭിക്കും. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി, ഒരു ഭക്തന് ദൃഢനിശ്ചയത്തോടുകൂടി
എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ എല്ലായ്പ്പോഴും നിലനിർത്തും. ആ ഭക്തന്റെ എത്ര വിഷമം ഉണ്ടെങ്കിലും ആ ഭക്തന്റെ സമ്പത്തിനെ കുറിച്ച് ഒന്നും ഓർത്ത് ആ ഭക്തൻ വിഷമിക്കേണ്ടതില്ല. ആ ഭക്തന് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും എന്ന് പറഞ്ഞു. അപ്പം ഈശ്വരകാരുണ്യത്താൽ താനേ ധനം ലഭിക്കുകയാണെങ്കിൽ ആ ഭക്തൻ അതുകൊണ്ട് അത് സ്വീകരിച്ച് ജീവിക്കുക. അല്ലാതെ ഒരു ഭക്തൻ അമിതമായിട്ട് സമ്പത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അമിതമായിട്ട് ധനം സമ്പാദിക്കാനായിട്ട് പാടില്ല. അപ്പം എന്താണ്, സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയങ്കരനാണ്. അപ്പം ഒന്നിലും സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദേഷ്യപ്പെടുകയോ അമിതമായിട്ട് ദുഃഖിക്കുകയോ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയോ ചെയ്യാത്തവനും ശുഭമായിക്കോട്ടെ അശുഭമായിക്കോട്ടെ ശുഭങ്ങളെയും ഒക്കെ ത്യജിച്ചവനും. അപ്പൊ ശുഭമോ അങ്ങനെയൊന്നുമില്ല, ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയങ്കരനാണ് എന്ന് പറയുന്നു. അപ്പൊ ഒരു ഭക്തൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. ശരീരത്തെ നിലനിർത്തണമെങ്കിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ചേ പറ്റും. അപ്പം ഭൗതികപരമായിട്ടുള്ള ലാഭങ്ങളിലോ നഷ്ടങ്ങളിലോ ഒന്നും ഒരു ഭക്തന് സന്തോഷമോ സന്താപമോ ഒന്നും തോന്നാറില്ല. അപ്പം ഒരു ശിഷ്യനെയോ മകനെയോ ലഭിക്കണമെന്ന് ആ ഒരു ഭക്തൻ ആഗ്രഹിക്കാറില്ല. ഇനി ലഭിച്ചെങ്കിൽ തന്നെ ദുഃഖിക്കുകയുമില്ല. അപ്പം ആ ഒരു ഭക്തന് നന്നേ പ്രിയപ്പെട്ട ഒരു വ്യക്തിയോ വസ്തുവോ ഒക്കെ നഷ്ടമാവുമ്പോൾ തന്നെ അയാൾ വിലപിക്കുന്നില്ല. താൻ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം വിഷമിക്കുന്നില്ല. ഇപ്പൊ ശുഭമോ അശുഭങ്ങളോ പാപമംഗലങ്ങളോ ആയ പ്രവർത്തനങ്ങളിലൊന്നും ആ ഭക്തൻ ഏർപ്പെടില്ല. ശുഭപ്രവർത്തനങ്ങളിൽ, കാരണം ശുഭമായി നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അതിന് കർമ്മഫലമുണ്ട്. അപ്പൊ കർമ്മഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. ഫലത്തിൽ ആസക്തിയോടുകൂടി ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരും, വീണ്ടും ദുഃഖ ജരാവ്യാധികൾ അനുഭവിക്കേണ്ടി വരും. അപ്പം ഒരു ഭക്തൻ അറിയാം കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനാവാൻ പാടില്ലെന്ന്, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ലെന്നറിയാം. അപ്പൊ ശുഭമായിക്കോട്ടെ അശുഭങ്ങളിലൊന്നും പാപപങ്കിലങ്ങളുമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിലും ഭക്തൻ ഏർപ്പെടില്ല. ഭക്തൻ ഇത് ശുഭപ്രവർത്തനങ്ങളും അശുഭപ്രവർത്തനങ്ങൾക്കും പാപപങ്കിലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഒക്കെ അതീതമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ കർമ്മങ്ങളും അർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ആ ഒരു ഭക്തരെ ബാധിക്കുന്നില്ല. അപ്പം ഏതൊരു ആപത്തും ചുമക്കാൻ തയ്യാറാണ്. ഇനി അഥവാ ഈ ഭക്തൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആപത്ത് അദ്ദേഹത്തിന് വന്നുപെട്ടാൽ തന്നെ അതിനെയൊക്കെ അതിജീവിക്കും. അതിലൊന്നും അദ്ദേഹം ഭയപ്പെടുകയില്ല. അതിനെയൊക്കെ സമചിത്തതയോടുകൂടി അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ അതിനെയൊക്കെ ചുമക്കാൻ, അതിനെയൊക്കെ എന്താണ് അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അപ്പം എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അദ്ദേഹം ഭക്തിയുത സേവനത്തിൽ നിന്ന് പിന്മാറില്ല. ഏത് സാഹചര്യത്തിലും ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊരു തടസ്സവും അദ്ദേഹത്തെ ബാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഭക്തനോടാണ് ഭഗവാന് ഏറ്റവും പ്രിയമെന്ന് ഭഗവാൻ പറയുകയാണ്. അതിന് ഉദാഹരണമാണ് പ്രഹ്ലാദ മഹാരാജാവ്. ഭക്തപ്രഹ്ലാദന് തന്റെ പിതാവിൽ നിന്ന് ഏറ്റിട്ടുള്ള വിഷമങ്ങളെയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം പലതരത്തിലുള്ള വിഷമങ്ങൾ വന്നെങ്കിലും ആ സമയത്തെല്ലാം ഭഗവാനെ തന്നെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടായിരുന്നു പ്രഹ്ലാദ മഹാരാജാവ് നിന്നിരുന്നത്. ഹിരണ്യകശിപു പല രീതിയിൽ തന്റെ പുത്രനെ വധിക്കാനായിട്ട് ശ്രമിച്ചു, വിഷ്ണു ഭക്തനായതുകൊണ്ടുള്ള ആ ഒരു ദേഷ്യം മൂലം. അടുത്ത ശ്ലോകം, യേതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയാ. അപ്പൊ നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പം ഈ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഭഗവാനെ ഏതൊക്കെ രീതിയിൽ, ഇപ്പം പലർക്കും പല മാനസിക മനസ്സാണ്. അപ്പം പലർക്കും പല രീതിയിലാണ് ഭഗവാനെ സമീപിക്കാൻ സാധിക്കുക. അപ്പൊ ഏതൊക്കെ കർമ്മങ്ങളിലൂടെ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ സേവനം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുക, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടുക, ഒരു രീതിയിൽ അല്ലെങ്കിൽ പല വഴികൾ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതെല്ലാം ഭഗവാൻ പറയാണ് നാശരഹിതമാണ് ഈ ഭക്തിയുത സേവന മാർഗം എന്ന് പറഞ്ഞത്. ഏതൊക്കെ കർമ്മങ്ങളും നാശമുള്ളതാണ്, അതിനൊക്കെ നശ്വരവുമാണ്. ഈ ഭൗതിക കർമ്മങ്ങളെല്ലാം നാശമാണ്. ഇതിനൊക്കെ കർമ്മഫല എല്ലാം അതിനൊക്കെ
നമ്മൾ ചെയ്ത ഓരോ കർമ്മത്തിനും പ്രതിഫലം ഉണ്ടാകും നമുക്ക്. എന്നാൽ ഭഗവാന്റെ കർമ്മം എന്ന് പറയുന്നത്, ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ കർമ്മങ്ങളൊക്കെ നാശരഹിതമായിട്ട് വരും. അതിനൊന്നും ഒരിക്കലും കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം നാശമില്ലാത്തതാണ്, അത്രയും അതീന്ദ്രിയമാണ്. അപ്പൊ നാശരഹിതമായിട്ടുള്ള ഭഗവാന്റെ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് നാശരഹിതവും അത്യന്തം മംഗളദായകവുമാണ്. അപ്പം നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്നുകൊണ്ട് ഭഗവാനെയാണ് പരമലക്ഷ്യമായി കാണേണ്ടത്. അപ്പം അങ്ങനെ ഭഗവാനെ പരമലക്ഷ്യമായി കണ്ടുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് അവസാനമായിട്ട് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുക. പലവിധ വഴികൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ഭഗവാനെ ശരണാഗതി പ്രാപിക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുത്തിട്ട്. അപ്പം ഈ ഭക്തിയുത സേവന മാർഗം, കൃഷ്ണാവബോധമാണ് ഏറ്റവും നാശരഹിതവും മംഗളകരവുമായിട്ടുള്ളത്. അപ്പം അതിനെ പിന്തുടരുക, പരമലക്ഷ്യമായിട്ട് ഭഗവാനെ തന്നെ, കൃഷ്ണനെ തന്നെ കാണുക. വിശ്വാസത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ട് ഭഗവാനിൽ മുഴുകുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തനെ ഞാൻ സദാ സംരക്ഷിക്കുമെന്ന് ഒന്ന് ഉറക്കെ പ്രഖ്യാപിക്കൂ അർജുന എന്ന് ഇന്നലെ ഒരു ശ്ലോകത്തിൽ അർജുനനോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പം ഇതിനകത്ത് പറയുകയാണ്, എന്താണ്, വ്യക്തിശൂന്യവാദികളാണോ ഭഗവാനെ സേവിക്കുന്നവരാണോ ഉത്തമൻ എന്നുള്ള ആയിരുന്നു അർജുനന്റെ ഒരു ചോദ്യം, ഈ ഒരു അധ്യായത്തിലെ ആദ്യത്തെ ചോദ്യം. അപ്പം ഭക്തിപൂർവ്വം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രക്രിയകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ലത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതിന് സംശയമില്ല എന്ന് ഭഗവാൻ സ്പഷ്ടമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം സജ്ജന സഹവാസത്താൽ ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ താല്പര്യം വളരുകയും അങ്ങനെ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് ആ ആചാര്യനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ശ്രവിക്കുകയും നാമജപത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് ആ ആചാര്യനിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നെ ആ മഹാമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിക്കുകയും ചെയ്യുകയും പിന്നെ ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങിയിട്ട് ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവയോട് കൂടിയിട്ട് ആ സേവന പ്രവൃത്തിയിൽ ഏർപ്പെടാനും കഴിയുന്നതാണ് ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഈ ഒരു ഭക്തിയുത മാർഗമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. അപ്പം ഈ ശുപാർശ ചെയ്യുന്ന ഈ ഒരു രീതിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഭക്തിയുത സേവനം അഥവാ കൃഷ്ണാവബോധമാണെന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഈ ഒരു ഭക്തിയോഗത്തിന്റെ ഈ ഒരു 6 അധ്യായങ്ങളിലൂടെ നമുക്ക് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് അർജുനന് മനസ്സിലാക്കി തന്നു, നമുക്ക് മനസ്സിലാക്കി തന്നു ഭഗവാൻ. അപ്പം അങ്ങനെ ഈ അധ്യായം അവസാനിച്ചു. അങ്ങനെ ഭക്തിയോഗം എന്ന് പറയുന്ന ഈ ഒരു അധ്യായം, ഈ ഒരു 6 അധ്യായങ്ങൾ ഇവിടെ അവസാനിച്ചു. ഇനി അടുത്തത് ജ്ഞാനയോഗത്തെ കുറിച്ചാണ്. അത് അടുത്ത ആഴ്ച നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ജയപതാക സ്വാമി ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പം ഈ അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളൊക്കെ എല്ലാവരും എഴുതിയെടുക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ അറ്റൻഡ് ചെയ്യുന്നവർ വളരെ കുറവാണല്ലേ മാതാജി? ആകെ 2 പേരേ ഉള്ളൂ, 3 പേരേ ഉള്ളൂ ആകെ. രക്ഷ, ബിനോയി, ലസിത, KM, റീന മാതാജി. ഇന്നലെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അതെ, ഒരാളുള്ള